നാശാത് പ്രണശ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്രോധത്തിൽ നിന്ന് സമ്മോഹവും അതിൽ നിന്ന് ഓർമ്മപ്പിഴയും ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികയുടെ കയത്തിലേക്ക് വീണ് നാശം പ്രാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാഗദ്വേഷ വിമുക്തസ്തു വിഷയാനിന്ദ്രിയശ്ചരൻ ആത്മവശ്യർവിധേയാത്മാ പ്രസാദമധിഗച്ഛതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാഗദ്വേഷങ്ങളിൽ നിന്നും വിമുക്തനായി സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രസാദേ സർവദുഃഖാനാം ഹാനിരസ്യോപജായത്തെ പ്രസന്ന ചേതസോ ഹാശു ബുദ്ധി പര്യാവതിഷ്ഠത്തെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണാവബോധത്തിൽ ഇപ്രകാരം തൃപ്തനായ ഒരാൾക്ക് ഭൗതികതയിലെ ത്രിവിധ ക്ലേശങ്ങൾ ഉണ്ടാകുകയില്ല. സംതൃപ്തമായ ഈ അവബോധത്തിൽ അയാൾ താമസമിന് സ്ഥിരപ്രതിഷ്ഠ നേടുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാസ്തി ബുദ്ധിരയുക്തസ്യ ന ചായുക്തസ്യ ഭാവന ന ചാപാവയത ശാന്തിര ശാന്തസ്യ കുതസുഖം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പരമപുരുഷനുമായ അതായത് കൃഷ്ണാവബോധത്തിൽ ബന്ധപ്പെടാത്തവന് ദിവ്യബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കുവാൻ സാധ്യമല്ല. സമാധാനം ഇല്ലെങ്കിൽ സുഖം എവിടെ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ദ്രിയാണാം ഹി ചരതാം യന്മനോ അനുവിധീയത്തെ തതസ്യ ഹരതി പ്രജ്ഞാം വായുർനവാമി വാംഭസി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വെള്ളത്തിലെ തോണിയെ കൊടുങ്കാറ്റ് എന്ന പോലെ അലയുന്ന ഇന്ദ്രിയങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ മനുഷ്യന്റെ ബുദ്ധിയെ അത് വലിച്ചിഴയ്ക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തസ്മാദ്യസ്യ മഹാബാഹു നിഗൃഹീതാനി സർവശഃ ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ, ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യാ നിശാ സർവഭൂതാനാം തസ്യാം ജാഗർത്തി സംയമി യസ്യാം ജാഗ്രതി ഭൂതാനി സാ നിശാ പശ്യതോ മുനെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവ ജീവജാലങ്ങൾക്കും രാത്രിയായിരിക്കുമ്പോൾ ആത്മസംയമനം കൈവരിച്ചവൻ ഉണർന്നിരിക്കുന്നു. ഏവരും ഉണർന്നിരിക്കുമ്പോൾ അന്തർമുഖനായ മുനിക്ക് നിശാകാലമാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആപൂര്യമാണാമചല പ്രതിഷ്ഠം സമുദ്രമാപാ പ്രവിശന്തി യദ്വത് ത്വത് കാമായ യം പ്രവിശ്യ തന്തി സർവേ സ ശാന്തിമാപ്നോതി ന കാമകാമി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എപ്പോഴും നിറയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കലും ഉത്ക്ഷോഭമില്ലാത്ത സമുദ്രത്തിലേക്ക് നദികളെ എന്ന പോലെ നിരന്തരം തന്നിലേക്ക് ഒഴുകിയെത്തുന്ന ആഗ്രഹങ്ങളാൽ പ്രക്ഷുബ്ധനാകാത്ത മനുഷ്യന് മാത്രമാണ് ശാന്തി ലഭിക്കുന്നത്. മറിച്ച് ആ ആഗ്രഹങ്ങളെ നിറവേറ്റുവാൻ യത്നിക്കുന്നവനല്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിഹായ കാമാൻ യക് സർവാൻ പുമാംശ്ചതി നിസ്പൃഹ നിർമമോ നിരഹങ്കാര സശാന്തിമധിഗച്ഛതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാ വൈശ്വിക അഭിലാഷങ്ങളിൽ നിന്നും സ്വയം മുക്തനായി എല്ലാത്തരം ഉടമസ്ഥാവകാശ ബോധവും മിഥ്യ അഹംഭാവവും ഉപേക്ഷിച്ചവനായി നിസ്പൃഹനായി വർത്തിക്കുന്നവനാ മാത്രമേ ശരിക്കും ശാന്തി നേടാൻ കഴിയൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഏഷാ ബ്രാഹ്മീ സ്ഥിതി ഭാർത്ത നൈനാം പ്രാപ്യ വിമുഹ്യതി സ്ഥിതോ സാമന്തകാലേഭി ബ്രഹ്മനിർവാണമൃച്ഛതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഏതൊന്നിൽ എത്തിയാൽ മനുഷ്യന് വിഭ്രാന്തി ഒഴിയുന്നുവോ ആ ആത്മീയവും ദൈവികവുമായ പദമാണിത്. ഇവിടെ നിലയുറപ്പിച്ച് മരണവേളയിലും അതേ സ്ഥിതി തുടരുന്നവൻ ഭഗവത് ധാമത്തിലെത്തും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാവിഷയ സംഗ്രഹം എന്ന ശ്രീമദ് ഭഗവത് ഗീതയുടെ 2-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ
Rama Rama Hare Hare. Hare Krishna Mataji. Hare Krishna. Hare Krishna. ഹരേ കൃഷ്ണ മാതാജി. ഇന്നത്തെ കീർത്തനം ആരാണ് മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പാർട്ടിസിപ്പൻസ് ആരെങ്കിലും കീർത്തനം വായിക്കുന്നുണ്ടോ? ആർക്കും ചെല്ലാട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ സീതാ മാതാജി. Hare Krishna. Hare Krishna Mataji. മാതാജി ചൊല്ലിക്കോളൂ മാതാജി. Hare Krishna. ഒരു മിനിറ്റ് മാതാജി. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Jaya Janardana, Krishna Radhika Pade, Jana Vimojana, Krishna Janma Mojana, Garuda Vahana, Krishna Gopika Pade, Nayana Mohana, Krishna Neerajekshana, Sujana Bandhava, Krishna Sundaragrade, Madana Komala, Krishna Madhava Hare, Vasumati Pade, Krishna Vasavanuja, Krishna Vaishnava Grite, Suruchiranana, Krishna Shauryavaride, Purahararchita, Krishna Parthasarade, Murahara Vibhu, Krishna Muktidayaga, Vimala Palaka, Krishna Vallavipade, Kamalalochana, Krishna Kamadayaka, Vimalagatrava, Krishna Bhakta Vilsala, Karana Pallavam, Krishna Taruna Komalam, Kuvala Yekshana, Krishna Komala Grade, Tava Padambujam, Krishna Sharanamekani, He Bhuvana Nayaka, Krishna Bhavana Grade, Gunagana Ujjala, Krishna Nalina Lojana, Pranaya Varide, Krishna Gunagana Gara, Rama Sodara, Krishna Dina Valsala, Kama Sundara, Krishna Pahi Sarvada, Naraganasana, Krishna Narasakha Jaya, Devagi Sudha, Krishna Karunya Bude, Kamsanashana, Krishna Dwaragavasin, Basuran Magam, Krishna Dehi Mangalam, Padambujam, Krishna Kamakomalam, Sharanamaivaran, Krishna Sharanamivaram, Karunatavagam, Krishna Charanadasaram, ഇവരിലെപ്പോഴും കൃഷ്ണ ചൊരിയണേ വിഭോ, ശ്രീകണ്ഠേശ്വരം കൃഷ്ണ മുക്തിമന്ദിരം, ഭക്തവത്സല കൃഷ്ണ കാമദായക, പാരമേശ്വര കൃഷ്ണ നിത്യമർച്ചിത, ഇള്ളതൻ കവി കൃഷ്ണ തള്ള എന്ന പോൽ, നിർമ്മിതാകൃതി കൃഷ്ണ നന്മ ഏകണേ, സ്തോത്ര കീർത്തനം കൃഷ്ണ നിത്യമംഗളം, ദാസദാസനാം കൃഷ്ണ അടിയനേ സദാ, കാത്തുകൊള്ളണേ കൃഷ്ണ സർവദാ വിഭോ,
ദാസദാസനാം കൃഷ്ണ അടിയനേ സദാ കാത്തുകൊള്ളണേ കൃഷ്ണ സർവദാ വിഭോ. ദാസദാസനാം കൃഷ്ണ അടിയനേ സദാ കാത്തുകൊള്ളണേ കൃഷ്ണ സർവദാ വിഭോ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപദേ ജനവിമോചന കൃഷ്ണ ജന്മമോചന. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ദിവ്യ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഒരു കീർത്തന ചൊല്ലും മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഒരു കീർത്തന ചൊല്ലു. ടൈം ഉണ്ടല്ലോ മാതാജി. മാതാജി മോള് ഉറക്കുമായിരുന്നു. ഹരേ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ഞാൻ റെഡി അല്ല, മറ്റാരെങ്കിലും എല്ലാം പറയൂ. ഹരേ കൃഷ്ണ മിനി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി ഒരു കീർത്തന ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ മിനി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നീലമേഘ ശ്യാമാരാധേ ഗോപാല നിത്യാനന്ദമൂർത്തേ രാധേ ഗോപാല. നീലമേഘ ശ്യാമാരാധേ ഗോപാല നിത്യാനന്ദമൂർത്തേ രാധേ ഗോപാല. ശംഖചക്രഗദാധാരി രാധേ ഗോപാല ജയ് രാധേ ഗോപാല ജയ് രാധേ രാധേ ഗോപാല നിത്യാനന്ദമൂർത്തേ രാധേ ഗോപാല. നന്ദകുമാര നവനിത ചോര രാധേ ഗോപാല ജയ് രാധേ ഗോപാല ജയ് രാധേ രാധേ ഗോപാല നിത്യാനന്ദമൂർത്തേ രാധേ ഗോപാല. നീലമേഘ ശ്യാമ രാധേ ഗോപാല നിത്യാനന്ദമൂർത്തേ രാധേ ഗോപാല ജയ് രാധേ ഗോപാല ജയ് രാധേ രാധേ ഗോപാല നിത്യാനന്ദമൂർത്തേ രാധേ ഗോപാല. നീലമേഘ ശ്യാമ രാധേ ഗോപാല നിത്യാനന്ദമൂർത്തേ രാധേ ഗോപാല. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ധന്യ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ധന്യ മാതാജി. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ.
सप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। नमो विष्णुपादाय कृष्णकृष्णाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभो नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृन्द। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। मूकं करोति वाचालं पङ्गुं लङ्घयते गिरिं यत्कृपातमहं वन्दे परमानन्दमाधवम्। श्रीकृष्ण परमात्मने नमः। कृष्ण परमात्मने नमः। कृष्ण परमात्मने नमः। नमो विष्णुपदाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामी इति नामिने। नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभो नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृन्द। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण everybody. हरे कृष्ण। हरे कृष्ण। हरे कृष्ण माताजी। हरे कृष्ण। हरे कृष्ण हरे हरे माताजी। कृष्ण माताजी। हरे कृष्ण। ഓക്കെ, ഇന്ന് നമ്മള് രണ്ടാമത്തെ ദിവസം ഭഗവത്ഗീത. ആകെ എത്ര ലെസൺസ് ഉണ്ട് എന്ന് നമ്മൾ പഠിച്ചു. ഇന്നലെ 18 ലെസൺസ് ഉണ്ട്, 700 ശ്ലോകങ്ങളുണ്ട് എന്ന് നമ്മൾ പഠിച്ചു. ഇന്ന് രണ്ടാമത്തെ അധ്യായം. നമുക്ക് ആദ്യം ശ്രീല പ്രഭുപാദരുടെയും നാമനിഷ്ഠാദാസ് പ്രഭുവിന്റെയും നമ്മുടെ ശിക്ഷാ ഗുരു നാമനിഷ്ഠാദാസ് പ്രഭുവിന്റെയും ഭഗവാന്റെയും തൃപാദങ്ങളിൽ നമസ്കരിച്ച് നമ്മൾക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ജസ്റ്റ് ഒരു ഫാസ്റ്റ് റീക്യാപ്പ് ചെയ്യാം. ഇന്നലെ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത് നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. എല്ലാവരും ക്വിസ് ചെയ്യുക മസ്റ്റായിട്ട്. ഓരോ ദിവസം ഡേ ബൈ ഡേ ചെയ്ത് പോവുക. അപ്പൊ ലാസ്റ്റ് ഡേ ആകുമ്പോഴേക്കും അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. അതേസമയം 18 ലെസൺസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ സർട്ടിഫിക്കറ്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പൊ നമ്മൾ ഇന്ന് ഗീതാ വിഷയ സംഗ്രഹം സാഖ്യ യോഗം എന്ന് പറയും. നമ്മൾക്ക് ആദ്യം ഫാസ്റ്റ് റീക്യാപ്പ് നോക്കാം. ഇന്നലെ നമ്മൾ പഠിച്ചു ഭഗവത്ഗീതയില് 18 ലെസൺസ് ഉണ്ട്. ഭഗവത്ഗീത കൃഷ്ണൻ പറയാനുണ്ടായ സാഹചര്യം നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തു. അർജുനന്റെ വിഷമമൊക്കെ നമ്മൾ കണ്ടു. എന്നിട്ട് 18 ലെസൺസ് ഉണ്ട്, 200 ശ്ലോകങ്ങളുണ്ട്. ആദ്യത്തെ ശ്ലോകം പറഞ്ഞിരിക്കുന്നത് ധൃതരാഷ്ട്രയാണ്, രാജാവായിട്ടുള്ള ധൃതരാഷ്ട്രയാണ് ഫസ്റ്റ് ശ്ലോകം പറഞ്ഞിരിക്കുന്നത്. ഭഗവത്ഗീതയിൽ ഫുള്ളായിട്ട് 700 ശ്ലോകങ്ങളുള്ളതിൽ ആകെ ഒരു ശ്ലോകം മാത്രമേ ധൃതരാഷ്ട്രര് പറഞ്ഞിട്ടുള്ളൂ. അതാണ് ആദ്യം നമ്മൾ പഠിച്ചത്. ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേദയുത്സവ മാമക പാണ്ഡവശ്ചൈവ കിമകുർവത്. സഞ്ജയ എന്താ സഞ്ജയ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവര് യുദ്ധഭൂമിയായിട്ടുള്ള ധർമ്മക്ഷേത്രമായിട്ടുള്ള കുരുക്ഷേത്രത്തിലുള്ള എന്റെ മക്കളും പാണ്ഡുവിന്റെ മക്കളും എന്താണ് ചെയ്യുന്നത്? അവിടെ തന്നെ പാർഷ്യാലിറ്റിയാണ് കാണുന്നത് നമ്മള്. ധൃതരാഷ്ട്രരുടെ പാർഷ്യാലിറ്റി എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തത് നമ്മൾ എന്താണ് ഭഗവത്ഗീതയില് 5 കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുക. 5 കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു? ഈശ്വരൻ എന്ന് വെച്ചാൽ സൂപ്പർ സോൾ എന്ന് പറയുന്നത് പരമാത്മാവ്, നമ്മുടെ ഈശ്വരൻ, നമ്മുടെ ആത്മാവ്, ജീവാത്മാവ്, പിന്നെ കർമ്മം, കാലം, പിന്നെ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് പ്രകൃതി നേച്ചർ അല്ല, മോഡ്സ് ഓഫ് ദ നേച്ചർ ആണ്. 3 തരം മോഡ്സ് ആണുള്ളത്. നമ്മളത് ഡിസ്കസ് ചെയ്യും. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അതായിരിക്കും നമ്മുടെ മുമ്പിലുള്ള ജ്ഞാന യോഗത്തിലൊക്കെയാണ് അത് കൂടുതൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. പിന്നെ നമ്മൾ കണ്ടു അർജുനന്റെ വിഷമം. എന്തുകൊണ്ടാണ് അർജുനന് വിഷമം ഉണ്ടായത്? 5 കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. 5 കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു? കമ്പാഷൻ എന്ന് വെച്ചാൽ ദയ എന്ന് പറയുന്നത്, കമ്പാഷൻ. പിന്നെ പാപം, ഭൗതിക സുഖാനുഭവങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ ഇൻഡിസിഷൻ എന്ന് പറയുന്നത് കുടുംബ പാരമ്പര്യം. അതിനുശേഷം നമ്മൾ ഡിസ്കസ് ചെയ്തത് എന്താണ് ജയിക്കാനുണ്ടായ റീസൺസ്. 9 റീസൺസ് ആണ് നമ്മൾ പറഞ്ഞത്. ധർമ്മക്ഷേത്രം, അധർമ്മക്ഷേത്രമായിട്ടുള്ള കുരുക്ഷേത്ര ഭൂമി, അവിടെ ധർമ്മത്തിന് മാത്രമേ വിജയമുള്ളൂ. മാത്രമല്ല അവിടെ ഭഗവാനുണ്ട്. ഭഗവാന്റെ കൂടെ തന്നെ ആരാ ഉള്ളത്? ഭാഗ്യലക്ഷ്മിയുണ്ട്. പിന്നെ കപിധ്വജമുണ്ട്. ഹനുമാൻ സ്വാമി ധ്വജത്തിലിരിക്കുന്നു. ഹനുമാൻ സ്വാമി ഉള്ളിടത്ത് ഒരിക്കലും പരാജയം ഉണ്ടാവില്ല. പിന്നെ നമ്മൾ കണ്ടത് ദിവ്യമായിട്ടുള്ള രഥം, ശംഖനാദം. അതെല്ലാം ശംഖവും ദിവ്യമായ രഥവും ഗാണ്ഡീവവും എങ്ങനെയാണ് അർജുനന് കിട്ടിയത് നമ്മൾ കേട്ടു ഇന്നലെ. പിന്നെയുള്ളത് മോക്ഷദ ഏകാദശി. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഫസ്റ്റ് ലെസണിൽ ഓൾമോസ്റ്റ് ആയിട്ട് നമ്മൾ പഠിച്ചത്. എല്ലാവരും ക്വിസ് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ക്വിസിൽ ഈ വക ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും വരിക. ഓരോരോ സെന്റൻസിലായിരിക്കും എഴുതാനുണ്ടാവുക. ജസ്റ്റ് മാർക്ക് ചെയ്ത് പോവാനേ ഉണ്ടാവുള്ളൂ. ഈസി ആയിരിക്കും ക്വിസ് ചെയ്യാൻ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സാഖ്യയോഗം. സാഖ്യയോഗം എന്ന് പറഞ്ഞാൽ വിശദമായി പറഞ്ഞിരിക്കുന്നത് എന്നാണ് അർത്ഥം. ഭാഗവതത്തിൽ ഒരു സാഖ്യയോഗമുണ്ട്, നമ്പേഴ്സ് വെച്ചിട്ടുള്ള നമ്മളുടെ യോഗം. അതല്ല ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഇവിടെ ജസ്റ്റ് വിശദമായി പറഞ്ഞിരിക്കുന്ന ലെസൺ 72 ശ്ലോകങ്ങളുള്ള ഏറ്റവും വലിയ ലെസൺ ആണ് 18th ലെസൺ. പിന്നെ രണ്ടാമത്തെ ലെസൺ 72 ശ്ലോകാസുള്ള ഇന്നത്തെ ലെസൺ ആണ് സാഖ്യ യോഗം എന്ന് പറയുന്നത്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം സാഖ്യ യോഗം. ആദ്യം തന്നെ നമ്മള് ഭഗവാൻ ഉവാച എന്നായതിൽ ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത് നമ്മള് കൃഷ്ണ ഉവാച. കൃഷ്ണനാണ് പറയുന്നത് അർജുനനോട്. ഓരോ ക്വസ്റ്റ്യൻസിനും അർജുനൻ ചോദിച്ചിരിക്കുന്ന ഓരോ ക്വസ്റ്റ്യൻസിനും ആൻസർ കൊടുക്കുന്നത് ഭഗവാനാണ്, ഉപദേശം കൊടുക്കുന്നത്. പക്ഷേ കൃഷ്ണനാണ് ഉപദേശം കൊടുക്കുന്നത്. പക്ഷെ നമ്മൾ ഇതിൽ എഴുതിയിരിക്കുന്നത് എന്താണ്? ഭഗവാൻ ഉവാച എന്ന കാണുക. എന്തുകൊണ്ടാണ് ഭഗവാൻ ഉവാച എന്ന് പറയുന്നത്, കൃഷ്ണ ഉവാച എന്ന് പറയാതെ? അതെന്താന്ന് വെച്ചാല് നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കുമ്പോൾ നമ്മൾക്ക് ആദ്യം മനസ്സിലാവുക ജസ്റ്റ് ഒരു പ്രകാശമായിട്ടാണ്. ബ്രഹ്മജ്യോതി എന്ന് പറയും. ആദ്യത്തേത് ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനിതി ശബ്ദത്തെ. അങ്ങനെയാണ് ഭഗവാനെ നമുക്ക് മനസ്സിലാവുക എന്ന് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിനനുസരിച്ച് ബ്രഹ്മൻ എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു പ്രകാശമായിട്ടാണ് നമുക്ക് ആദ്യം തന്നെ തോന്നുക. ബ്രഹ്മജ്യോതി ആരാധിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്, ബ്രഹ്മൻ എന്ന് പറയുന്നത് അത് ജസ്റ്റ് നഴ്സറി
ലെവലിലുള്ള ഏറ്റവും ലോവസ്റ്റ് ലെവലിലുള്ള അറിവാണ് ബ്രഹ്മൻ എന്ന് പറയുന്നത്, വെളിച്ചമാണ്. രണ്ടാമത്തേത് പരമാത്മാവ്. ഓരോരുത്തരുടെയും ഹൃദയത്തിൽ നമ്മുടെ ഭഗവാൻ കുടികൊള്ളുന്നു പരമാത്മാവായിട്ട്. 4 കൈകളോടുകൂടി, ആയുധങ്ങളോടുകൂടി, ശംഖ, ചക്ര, ഗദ, പത്മം കൂടിയാണ് നമ്മുടെ ഹൃദയത്തിനുള്ളിൽ. നമ്മുടെ തള്ളവരിന്റെ അത്രയും ഉണ്ട് എന്ന് പറയുന്നത് പരമാത്മാവായിട്ട് നമ്മുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്നത്. ക്ഷീരോദകശായി വിഷ്ണുവാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ പരമാത്മാവായി കുടികൊള്ളുന്നത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് എന്ന് പറയുന്ന നോളജ് എന്ന് പറയുന്നത്. നമ്മൾ അമ്പലത്തിലൊക്കെ പോയി കഴിയുമ്പോൾ നമ്മള് ഭഗവാനെ കണ്ടു തൊഴും. അതിനുശേഷം നമ്മളോട് അച്ഛനും അമ്മയും എന്താ പറയുക? ഇതിനെ തന്നെ ഭഗവാനെ നീ കണ്ണടച്ചു തൊഴുക, ഉള്ളില് കണ്ടു തൊഴുക എന്ന് പറയും. അതാണ് നമുക്ക് ഓരോരുത്തർക്കും കിട്ടുന്ന ഫസ്റ്റ് നോളജ് എന്ന് പറയുന്നത്. ഇതാണ് പരമാത്മാവ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഏറ്റവും അടുത്തേക്ക് പോകുമ്പോൾ കുറച്ചും കൂടി മനസ്സിലാക്കുമ്പോൾ എന്താണ് മനസ്സിലാവുക? ഭഗവാനാണ് എല്ലായിടത്തും വ്യാപിച്ചു കിടക്കുന്ന, എന്തിലും വ്യാപിച്ചു കിടക്കുന്ന, തൂണിലും തുരുമ്പിലും ഉണ്ട് എന്ന് പ്രഹ്ലാദൻ പറഞ്ഞിരിക്കുന്ന ഭഗവാൻ എന്ന് പറയുന്നത് എല്ലാത്തിലും വ്യാപിച്ചു കിടക്കുന്ന ഭഗവാനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്ന് ഭാഗവതത്തില് പറഞ്ഞിരിക്കുന്നു. ഭഗവത്ഗീത പഠിക്കുമ്പോൾ തന്നെ നമ്മള് ഭാഗവതവും അതിനോട് കണക്ട് ചെയ്തിട്ടാണ് പറയുക. എന്തുകൊണ്ടാണ്? ഒന്ന്, ഭഗവാന്റെയും ഭക്തരുടെയും സ്റ്റോറീസ് ആണ്, അല്ലെങ്കിൽ ഇതാണ് ഭാഗവതം എന്ന് പറയുന്നത്. ഭഗവാന്റെ വാണിയാണ്, ഭഗവാന്റെ വാക്കുകളാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. ഭഗവത്ഗീതയും ഭാഗവതവും ഒന്നിച്ചാണ് കൊണ്ടുപോകേണ്ടത്. ഓൾ ലൈഫ് നമ്മള് പാരായണം ചെയ്യുക എന്ന് പറയുന്നത് ഭഗവത്ഗീതയും ഭാഗവതവുമാണ്. എത്രയോ ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇത് രണ്ടും കൈകൊണ്ട് തൊടാൻ അല്ലെങ്കിൽ ഓപ്പൺ ചെയ്ത് നോക്കാനുള്ള ഭാഗ്യമുണ്ടാവുള്ളൂ. എത്രയോ ജന്മത്തെ പുണ്യഫലം കൊണ്ടാണ് നമ്മൾക്ക് ഭഗവത്ഗീതയാണെങ്കിലും ഭാഗവതമാണെങ്കിലും വായിച്ചു നോക്കാനുള്ളത് അല്ലെങ്കിൽ മനസ്സിലാക്കാനുള്ള അർഹത കിട്ടുള്ളൂ നമ്മൾക്ക്. അല്ലെങ്കിൽ എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടാവും ഭഗവത്ഗീതയും ഭാഗവതവും. എത്രയോ തലമുറ കൈമാറി വന്നിട്ടുള്ളതായിരിക്കും. പക്ഷേ നമ്മൾ ആരും കൈകൊണ്ട് തൊട്ട് നോക്കിയിട്ടില്ലെങ്കിൽ നമ്മൾക്ക് അതിനുള്ള ഭാഗ്യമില്ല എന്നാണ് എൻ്റെ അർത്ഥം. നമ്മൾ അതിനുള്ള അർഹത നേടുക. എങ്ങനെയാണ് അർഹത നേടാൻ പറഞ്ഞിരിക്കുന്നത്? നാമജപത്തിലൂടെയാണ് അർഹത നേടാൻ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ് ഹരേ കൃഷ്ണ എന്ന് പറയുന്നത്. അതില് 4 പ്രാവശ്യം ഹരേ എന്നുള്ള വേർഡ് വരുന്നു, 4 പ്രാവശ്യം കൃഷ്ണ എന്നുള്ള വേർഡ് വരുന്നു, 4 പ്രാവശ്യം രാമ എന്നുള്ള വേർഡ് വരുന്നു. പിന്നെയും 16 സിലബിൾസ് ഉള്ള ഹരേ കൃഷ്ണ മന്ത്രമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. അത് ചൊല്ലിയാൽ മാത്രമേ നമുക്ക് ഭഗവത്ഗീത എന്താണ് എന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. ഭഗവാൻ എന്നുള്ളതിന് ഈ കലിയുഗത്തിൽ നമ്മള് ഭഗവാനായിട്ട് ആരാധിക്കുന്നത് ആരെയാണ്? മഹാവിഷ്ണുവിനെയാണ് ആരാധിക്കുന്നത്. മഹാവിഷ്ണു കൃഷ്ണൻ തന്നെയാണ്. മഹാവിഷ്ണു എന്ന് പറയുന്നത് കൃഷ്ണന്റെ അവതരണങ്ങളാണ് മഹാവിഷ്ണു എന്ന് പറയുന്നത്. 3 തരം മഹാവിഷ്ണുവാണ് നമുക്കുള്ളത്. ഗോലോക ചാർട്ട് കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു, കാരണോദകശായി വിഷ്ണു എന്ന് പറയുന്നത് ഓരോരോ ഡ്യൂട്ടീസിന് വേണ്ടിയിട്ടാണ് മഹാവിഷ്ണുവിന്റെ അവതരണം എന്ന് പറയുന്നത്. ഗോലോകധാമത്തിലാണ് സാക്ഷാൽ ഭഗവാൻ കൃഷ്ണൻ ഇരിക്കുന്നത്. ഗോലോകധാമത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോരുത്തരുടെയും ഓരോ ആത്മാവിന്റെയും നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നതും ആത്മാവിനെ കുറിച്ചാണ്. ഓരോ ആത്മാവിന്റെയും ഗോൾ എന്ന് പറയുന്നത് ഭഗവാന്റെ തൃപ്പാദങ്ങളാണ്. ജസ്റ്റ് നമുക്കൊരു ചെറിയ സ്റ്റോറി കേട്ടിട്ട് നമുക്ക് മുൻപോട്ട് പോകാം. ഈ കലിയുഗം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ഭൃഗു മഹർഷി എല്ലാ മഹർഷിമാരും കൂടി യാഗം തുടങ്ങി. 1000 വർഷം നീണ്ടു നിൽക്കുന്ന സത്രം എന്ന് പറയുന്ന യാഗം തുടങ്ങി. ആ യാഗത്തിൽ ആർക്കാണ് യാഗം സമർപ്പിക്കേണ്ടത്? ഈ കലിയുഗത്തില് കൃഷ്ണൻ പോയി കഴിഞ്ഞു, ഗോലോകധാമത്തേക്ക് റിട്ടേൺ പോയി കഴിഞ്ഞു. ഇനി എന്താ ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചപ്പോഴേക്കും ഭൃഗു മഹർഷിയെയാണ് എല്ലാവരും തീരുമാനിച്ചത്. ഭൃഗു മഹർഷിക്ക് നാരദരെ പോലെ തന്നെ ഏത് ലോകത്തും കയറി ചെല്ലാനുള്ള ശക്തിയുണ്ട്. അപ്പം ഭൃഗു മഹർഷിയോട് പറഞ്ഞു, ആർക്കാണ് നമ്മൾ യാഗം സമർപ്പിക്കേണ്ടത്? 3 ത്രിമൂർത്തികളെയും സന്ദർശിച്ചിട്ട് വന്ന് പറയുക എന്ന് പറഞ്ഞു. ആദ്യം ഭൃഗു മഹർഷി ബ്രഹ്മലോകത്തേക്ക് പോയി, സത്യലോകമായിട്ടുള്ള ബ്രഹ്മലോകത്തേക്ക് പോയി. ബ്രഹ്മാവ് സരസ്വതി ദേവി വീണ വായിക്കുന്നത് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഭൃഗു മഹർഷി എത്രത്തോളം ആദരിച്ചില്ല. അതിനുശേഷം ഭൃഗു മഹർഷിക്ക് ദേഷ്യം വന്നിട്ട് ശപിച്ചു. കലിയുഗത്തിന് നിനക്ക് അമ്പലങ്ങളൊന്നും ഇല്ലാതാകട്ടെ എന്ന് പറഞ്ഞ് ശപിച്ചു. അതിനുശേഷം ശിവലോകത്തേക്ക് പോയി. ശിവലോകത്താണെങ്കിലോ ശിവനും പാർവതിയും കൂടി ഇന്റിമേറ്റ് ആയിട്ട് ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്റിമേറ്റ് ആയിട്ടുള്ള സീൻസിൽ മൊമെന്റ്സിൽ ഇരിക്കുന്ന സമയത്ത് അതിനുശേഷം ആ സമയത്താണ് ശിവൻ കണ്ടത് ഭൃഗു മഹർഷി വന്നിരിക്കുന്നു എന്ന് കണ്ടപ്പോഴേക്കും വേഗം ഓടി വന്നിട്ട് ആലിംഗനം ചെയ്തു. സ്ത്രീയെ തൊട്ട കൈകൊണ്ട് എന്നെ തുടരുത് എന്ന് പറഞ്ഞിട്ട്
നിനക്ക് ഈ കലിയുഗത്തില് ആരാധന ശിവലിംഗത്തിനാണ് എന്ന് പറഞ്ഞ് ശാപം കൊടുത്തിട്ട് വിഷ്ണു ലോകത്തേക്ക് പോയി, വൈകുണ്ഠത്തിലേക്ക് പോയ സമയത്ത് അവിടെയും അനന്തശായിയായിട്ട് ശയിച്ചുകൊണ്ടിരിക്കുന്ന മഹാവിഷ്ണുവിനെ കണ്ടു. പിന്നെയും ഭൃഗു മഹർഷിക്ക് ദേഷ്യം വന്നിട്ട് വക്ഷസ്സിൽ ചവിട്ടി. എന്നിട്ട് ചവിട്ടിയ സമയത്ത് മഹാലക്ഷ്മിക്ക് ദേഷ്യം വന്നു. മഹാലക്ഷ്മി ഇരിക്കുന്ന സ്ഥലമാണ്. എന്നിട്ട് കൂടി മഹാവിഷ്ണു എന്താ ചെയ്തത്? ചൂടുള്ള വെള്ളം എടുത്തിട്ട്, ലൈറ്റ് ചൂടുള്ള വെള്ളം എടുത്തിട്ട് മഹർഷിയുടെ കാല് കഴുകി. എന്നിട്ട് പ്രാർത്ഥിച്ചു, മഹർഷി എന്റെ വക്ഷസ് ഇരുമ്പ് പോലെയാണ്, വേദനിച്ച് കാണുമല്ലോ എന്ന് പറഞ്ഞ് കാല് തലോടി. കാലിന്റെ അടിയിൽ ഒരു നേത്രമുണ്ടായിരുന്നു, ദിവ്യദൃഷ്ടിയുള്ള ഒരു നേത്രമുണ്ടായിരുന്നു. അത് പതുക്കെ എടുത്തു മാറ്റി, അഹങ്കാരം മാറ്റാൻ വേണ്ടിയിട്ട്. ഭഗവാൻ ഏറ്റവും ഇഷ്ടമില്ലാത്ത ഒരു ഇതാണ് അഹങ്കാരം എന്ന് പറയുന്നത്. അപ്പൊ അത് മാറ്റി. അതിനുശേഷം എന്റെ വക്ഷത്തിൽ ചവിട്ടിയത് കൊണ്ട് മഹർഷിയെ വേദനിച്ചു കാണും എന്ന് പറഞ്ഞ് തലോടി കൊടുത്തു. എന്നിട്ട് ഭൃഗു മഹർഷി അവിടുന്ന് തിരിച്ചു വന്നിട്ട് പറഞ്ഞു, മഹാവിഷ്ണുവിനെയാണ് നമ്മള് ഈ കലിയുഗത്തിൽ ആരാധിക്കേണ്ടത് എന്ന് പറഞ്ഞ് അവര് ആ സത്രം കംപ്ലീറ്റ് ചെയ്തിട്ട് മഹാവിഷ്ണുവിനെ സമർപ്പിച്ചു. അത് ആ സമയത്ത് തന്നെ അവിടെ എന്താ സംഭവിച്ചത്? വൈകുണ്ഠത്തില് മഹാലക്ഷ്മിക്ക് ദേഷ്യം വന്നു. മഹാലക്ഷ്മി ഇരിക്കേണ്ട സ്ഥലത്ത് ചവിട്ടി. എന്നിട്ട് കൂടി മഹാവിഷ്ണു ദേഷ്യമൊന്നും കാണിച്ചില്ല ഭൃഗു മഹർഷിയോട് എന്ന് പറഞ്ഞ് മഹാലക്ഷ്മി എന്ത് ചെയ്തു? ഭൂമിയിലേക്ക് വന്നു. എന്നിട്ട് കരവീരപുരം എന്ന് പറയുന്ന മഹാരാഷ്ട്രയില് കോലാപൂരില് വന്നിരുന്ന് തപസ് ചെയ്തു. ആ സമയത്ത് 2-3 ദിവസം കഴിഞ്ഞപ്പോഴേക്കും മഹാവിഷ്ണുവിന് ലൈഫില്ലാത്ത വീട് വൈകുണ്ഠം വളരെ ബോറിംഗ് ആണ് എന്ന് തോന്നിയിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? നമ്മുടെ മർത്യ ലോകത്തിലേക്ക് വന്നു, ഭൂമിയിലേക്ക് വന്നു. എവിടെയാണ് വന്നത്? നമ്മുടെ തിരുപ്പതി എന്ന് പറയുന്ന തിരുപ്പതി ഭഗവാനാണ് സ്വയം അവിടെ വന്ന് നിൽക്കുന്നത്. സാക്ഷാൽ മഹാവിഷ്ണു തന്നെ. അത്രത്തോളം വലിപ്പവും അത്രത്തോളം അതേ രൂപത്തിലാണ് ശിലയായിട്ട് ഇപ്പോ വന്നു നിൽക്കുന്നത്. നമ്മളോടുള്ള അത്രയും ദയ കൊണ്ടാണ് കലിയുഗത്തിലെ മനുഷ്യരെല്ലാം വളരെ വിഷമിക്കും എന്നറിഞ്ഞത് കൊണ്ട് തന്നെയാണ് 2 പേരും ഇവിടെ ഭൂമിയിൽ വന്നു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മഹാവിഷ്ണു ആരാധന ഇത്രത്തോളം ഇമ്പോർട്ടൻസ് ആയിരിക്കുന്നത് ഈ കലിയുഗത്തില്. അപ്പൊ നമ്മൾ ഫസ്റ്റ് പഠിച്ചു ബ്രഹ്മൻ എന്ന് പറയുന്നത്, ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. രണ്ടാമത് നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തില്, ഓരോരുത്തരും എന്ന് പറഞ്ഞാൽ മനുഷ്യര് മാത്രമല്ല, 84 lakh സ്പീഷീസ് ഉണ്ട്, ജീവജാലങ്ങളുണ്ട് ഈ യൂണിവേഴ്സിൽ. 84 ലക്ഷം ജീവജാലങ്ങളുടെ സ്പീഷീസ് ആണ് ജീവജാലങ്ങൾ. അത്രത്തോളം ആയിട്ട് വൃക്ഷങ്ങളിൽ പോലും പരമാത്മാവായിട്ട് ഭഗവാൻ നിൽക്കുന്നു. പിന്നെ മൂന്നാമത്തേതാണ് നമ്മൾ പറയുന്ന ഭഗവാൻ എന്ന് പറയുന്നത്. ബ്രഹ്മാവ് പറയുന്നു ഭഗവാൻ ആരാണ് എന്ന് പറയുന്നു, ഈശ്വര പരമകൃഷ്ണ, ഈശ്വര പരമേശ്വര കൃഷ്ണയും. സംഹിതയിലെ ബ്രഹ്മാവ് പറയുന്നു ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദർ ഗോവിന്ദ സർവകാരണ കാരണം എന്ന് പറയുന്നു. രുദ്രൻ എന്താണ് പാർവതി ദേവിയോട് പറയുന്നത്? ആരാധനകളിൽ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ളത്, ഏറ്റവും ഉത്തമമായിട്ടുള്ളത് വിഷ്ണു ആരാധനം പരം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ ഉപാച്ച് എന്ന് ഇതിന് പറയുന്നത്. അപ്പൊ ആദ്യം നമ്മൾ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് അനാലജി, ജസ്റ്റ് ഒരു എക്സാമ്പിൾ ആണ്. നമ്മൾ ആദ്യം സൂര്യനെ കാണുമ്പോൾ നമ്മൾക്ക് എന്താ തോന്നുക? ജസ്റ്റ് ഒരു സൂര്യപ്രകാശമായിട്ട് നമ്മൾക്ക് കാണും. അതിനുശേഷം കുറച്ചും കൂടി അടുത്തേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ കുറച്ചും കൂടി ഡീപ്പായിട്ട് നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾക്കത് പ്ലാനറ്റ് ആണ് എന്ന് മനസ്സിലാവും. സൂര്യൻ എന്ന് പറയുന്നത് ഒരു ഗോളമായിട്ട് നമ്മൾക്ക് മനസ്സിലാവും. മൂന്നാമത്തേതിലോ കുറച്ചും കൂടി ഗാഠമായിട്ട് നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ സൂര്യ ഭഗവാനാണ്, അരുണനാണ്, പേര് തെളിയിക്കുന്നത്, 7 കുതിരകളുണ്ട് എന്നെല്ലാം നമുക്ക് മനസ്സിലാകും. ഒരു ഭഗവാൻ തന്നെയാണ്, സൂര്യനാരായണനാണ്, പ്രത്യക്ഷമായിട്ടുള്ള ഭഗവാനാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാകും. ഓക്കെ, ഇത്രയും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ്, ഇനിയും ഭഗവാൻ എന്ന് പറയുന്നത് ആരാണ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത്? വ്യാസ ഭഗവാന്റെ അച്ഛനായിട്ടുള്ള പരാശര മുനിയാണ് ഭഗവാൻ എന്നുള്ള വേർഡ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. ആരെയാണ് നമ്മൾക്ക് ഭഗവാൻ എന്ന് വിളിക്കാനുള്ള അവകാശം ആരെയാണ് ഉള്ളത്? എന്താണ് ഏറ്റവും കൂടുതലുള്ളത്? സമ്പത്താണെങ്കിലും സൗന്ദര്യമാണെങ്കിലും ശക്തി, യശസ്, റിനൗൺസിയേഷൻ, പിന്നെ ജ്ഞാനം, ത്യാഗം, ഇത്രയും കാര്യങ്ങൾ 6 കാര്യങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ട് അബണ്ടന്റ് ആയിട്ട് ഭഗവാനിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും കാര്യങ്ങൾ ഭഗവാനിലെ, കൃഷ്ണനിലാണ് ഏറ്റവും കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കൃഷ്ണനെ നമ്മള് ഭഗവാൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഓൾറെഡി ഭഗവാൻ തന്നെ ഗീതയിൽ പറയുന്നുണ്ട്, സർവലോക മഹേശ്വരം, ഞാൻ തന്നെയാണ് ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തിം രക്ഷതി. ഞാൻ തന്നെയാണ് ഭോക്താവ്, യജ്ഞ തപസ്സുകളുടെ എല്ലാം ഭോക്താവ്, എൻജോയർ ഞാനാണ്, സൂപ്പർ ആയിട്ടുള്ള എൻജോയർ ഞാനാണ്.
സർവലോക മഹേശ്വരം, എല്ലാ ലോകത്തിനും മഹേശ്വരനായിട്ടുള്ളത് ഞാൻ തന്നെയാണ്. ഭഗവാൻ കൃഷ്ണനാണ് പറയുന്നത് അർജുനനോട്. സുഹൃതം സർവഭൂതാനം, എല്ലാ ജീവജാലങ്ങളുടെയും സുഹൃത്ത് ഞാനാകുന്നു. ഇതറിയുന്നവർ ആരാണോ അവര് ശാന്തിയെ പ്രാപിക്കുന്നു. നമ്മുടെ പീസ് ഫോർമുലയാണ് ഭഗവത്ഗീതയിലുള്ളത്. അപ്പൊ നമ്മള് പരാശരമുനി ഡിഫൈൻ ചെയ്തിരിക്കുന്നത് എന്താണ്? ഏറ്റവും കൂടുതൽ സൗന്ദര്യം, ബ്യൂട്ടി എന്ന് പറയുന്നത്, ഏറ്റവും കൂടുതൽ യശസ് എന്ന് പറയുന്നത്, ഏറ്റവും കൂടുതൽ ബ്യൂട്ടി, ഓൾ അട്രാക്റ്റീവ് എന്നാണ്. കൃഷ്ണൻ എന്നുള്ളതിന്റെ മീനിങ് തന്നെ ഓൾ അട്രാക്റ്റീവ് എന്ന് തന്നെയാണ്. യശസ് എന്താണ്? ഫെയിം എന്ന് പറയുന്നത്. അതെന്തുകൊണ്ടാ കൂടുതൽ? 5000 വർഷങ്ങളായി ഭഗവാൻ പോയതിനു ശേഷവും നമ്മൾ ഇന്നും പഠിക്കാൻ എടുത്തിരിക്കുന്നത് എന്താണ്? ഭഗവാൻ പറഞ്ഞിരിക്കുന്ന ഭഗവത്ഗീത. അത്രത്തോളം ഫെയിം ഉണ്ട് ഭഗവാൻ, എത്രത്തോളം ഫേമസ് ആണ് ഭഗവാൻ എന്ന് പറയുന്നത്. മൂന്നാമത്തേത് ശക്തി എന്ന് പറയുന്നത്, സ്ട്രെങ്ത് എന്ന് പറയുന്നത്. പൂതനയെ വധിച്ചതും എല്ലാം വളരെ ചെറിയ സമയത്ത് തന്നെ, ചെറിയ പ്രായത്തിൽ തന്നെയാണ് ഭഗവാൻ ഇവരെ എല്ലാം വധിച്ചത്. എത്രയോ അസുരന്മാരെ വധിച്ചതും ഗോവർദ്ധന പർവ്വതം 7 വയസ്സുള്ള സമയത്താണ് പിങ്കി ഫിംഗറിൽ, ലെഫ്റ്റ് ഹാൻഡിന്റെ പിങ്കി ഫിംഗറിലെടുത്ത് ഉയർത്തിപ്പിടിച്ചത്. നമുക്കറിയാവുന്ന സ്റ്റോറിയാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ സ്ട്രെങ്ത് ആർക്കാണ്? ഭഗവാൻ കൃഷ്ണന് തന്നെയാണ്. പിന്നെ ജ്ഞാനം എന്ന് പറയുന്നത് സർവോപനിഷദോഗാവോ, എല്ലാ ഉപനിഷത്തുകളുടെയും എല്ലാത്തിന്റെയും സാരമായിട്ടുള്ള ഭഗവത്ഗീത ഉപദേശിച്ചതാരാണ്? ഭഗവാൻ കൃഷ്ണനാണ്. അതിനുശേഷം സമ്പത്ത്, മഹാലക്ഷ്മി ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ ഏറ്റവും കൂടുതൽ സമ്പത്ത്, ഏറ്റവും എല്ലാത്തിന്റെയും അധിപതിയായിട്ടുള്ള, സമ്പത്തിന്റെയും അധിപതിയായിട്ടുള്ള ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. ലാസ്റ്റ് എന്താണ്? ഇതെല്ലാം ഉണ്ടെങ്കിൽ കൂടി എനിക്ക് ഇതെല്ലാം ഉണ്ട് എന്ന് ഭഗവാൻ കാണിക്കുന്നില്ല. അതാണ് ത്യാഗം എന്ന് പറയുന്നത്, റിനൗൺസിയേഷൻ. ഓക്കെ, പരാശരമുനിയുടെ ഡെഫിനിഷൻ എന്നാണ് ഇപ്പൊ നമ്മൾ കേട്ടത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് അർജുനൻ ഇനി എന്താ ചെയ്യാൻ പോകുന്നത്? അർജുനൻ ഞാൻ ശിഷ്യനാണ്, ഞാൻ ഭഗവാനെ നിന്റെ ഭക്തനാണ് എന്ന് പറഞ്ഞ് ഇത്രത്തോളം നാള് ഫ്രണ്ട് ആയിരുന്നു, സഖാവായിരുന്നു, ഒരേ കസിൻസ് ആയിരുന്നു. പക്ഷെ ഇപ്പോഴെന്താ ചെയ്യാൻ പോകുന്നത്? കാർപ്പണ്യ ദോഷോപഹത സ്വഭാവ 2.7 പറയുന്നു. അർജുനൻ പറയുന്നു, പൃച്ഛാമി ത്വാം ധർമ്മ സമ്മൂഢ ചെയ്ത ശ്രേയസ്യാനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധിമാം ത്വാം പ്രപന്നം. കാർപ്പണ്യ ദോഷോപഹത സ്വഭാവ. കാർപ്പണ്യ ദോഷം എന്ന് പറഞ്ഞാൽ എന്റെ ദൗർബല്യം, പിശുക്ക് എന്നാണ് കാർപ്പണ്യത്തിന്റെ മീനിങ്. പക്ഷെ ഇവിടെ മീനിങ് ദൗർബല്യം. എന്റെ ദൗർബല്യം കൊണ്ട് എന്ന് വെച്ചാൽ എല്ലാവരോടുമുള്ള സ്നേഹവും കാരുണ്യവും കൊണ്ട് എന്റെ ഹതസ്വഭാവ, എന്റെ നോർമൽ ആയിട്ടുള്ള എന്റെ സ്വഭാവം എന്റെ നശിച്ചു പോയിരിക്കുന്നു. പൃച്ഛാമിത്വാം ധർമ്മ സമ്മൂഢ ചെയ്ത, എനിക്ക് എന്താണ് ധർമ്മം എന്ന് കൂടി എനിക്കിപ്പോ മനസ്സിലാകുന്നില്ല. യശ്രേയസ്യാനിശ്ചിതം ബ്രൂഹി തന്മേ, എനിക്ക് എന്താണ് ശ്രേയസ്കരമായിട്ടുള്ളത്? അനിശ്ചിതം, നീ നിശ്ചയിച്ചതിനു ശേഷം ബ്രൂഹി പറഞ്ഞു തരൂ ഭഗവാനെ. ശിഷ്യസ്തേഹം ശാധിമാം ത്വാം പ്രപന്നം, ഞാൻ നിന്റെ ശിഷ്യനാണ്, ഞാൻ നിന്റെ കാൽക്കൽ സമർപ്പിക്കുകയാണ്. സറണ്ടേർഡ് എന്നാ പറയുന്നത്, ഭഗവാന്റെ കാൽക്കൽ സറണ്ടർ ചെയ്തു കഴിഞ്ഞു. ഈ പ്രാർത്ഥനയാണ് നമ്മൾക്ക് ഓരോരുത്തർക്കും ഭഗവത്ഗീത പഠിക്കാനെടുക്കുന്ന സമയത്ത് ഓരോരുത്തരുടെയും മനസ്സിൽ വേണ്ടത്. അങ്ങോളം ലൈഫ് മുഴുവനും നമുക്ക് വേണ്ടത് എന്തുകൊണ്ടാണ്? നമ്മൾക്ക് യാതൊന്നും അറിഞ്ഞുകൂടാ, എന്താണ് നല്ലത് എന്താണ് ചീത്ത ഒന്നും നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മളുടെ കാർപ്പണ്യ ദോഷം കൊണ്ട് നമ്മളുടെയും സ്വതവേയുള്ള ബുദ്ധിയെല്ലാം നമ്മളുടെ നാശമായി കഴിഞ്ഞു. ശ്രേയസ്യാനിശ്ചിതം ബ്രൂഹി തന്മേ, നമുക്ക് എന്താണ് ശ്രേയസ്കരമായിട്ടുള്ളത് അത് പറഞ്ഞു തരാൻ ഭഗവാനോട് തന്നെയാണ് നമ്മൾ യാചിക്കേണ്ടത്. ശിഷ്യസ്തേഹം ശാധിമാം ത്വാം പ്രപന്നം, ഞാൻ നിന്റെ ശിഷ്യനാണ്, ഞാൻ നിന്റെ കാൽക്കൽ സറണ്ടർ ചെയ്തിരിക്കുന്ന ഭക്തനാണ് എന്ന് പറയുന്നു. ഈ ഫീലിംഗിലാണ് നമ്മൾ ഭഗവത്ഗീത പഠിക്കാൻ എടുക്കേണ്ടത്. ദൗർബല്യം കൊണ്ട്, ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. നമ്മൾ ഓരോരുത്തരുടെയും മനസ്സിൽ വേണ്ട പ്രാർത്ഥനയാണ്. ഞാനിപ്പോൾ അങ്ങേ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. പുറകിലിരുന്ന രാജാവായിട്ട് പുറകിലിരുന്ന അർജുനൻ എവിടെയാണ് ഇറങ്ങിയിരിക്കുന്നത്? ഭൂമിയിൽ ഇറങ്ങി ഭഗവാന്റെ കാൽക്കല് നമസ്കരിച്ചുകൊണ്ടാണ് ചോദിക്കുന്നത്. കാർപ്പണ്യ ദോഷോപഹത സ്വഭാവ പൃച്ഛാമി ത്വാം ധർമ്മ സമ്മൂഢ ചെയ്തായ ശ്രേയസ്യാനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധിമാം ത്വാം പ്രപന്നം. ശിഷ്യനാണ് ഭഗവാൻ അങ്ങയുടെ കാൽക്കൽ സറണ്ടർ ചെയ്തിരിക്കുന്നത്. ഭഗവാൻ എന്താ ചെയ്യുന്നത് ആ സമയത്ത്? ഭഗവാൻ സ്മൈല് ചെയ്യും. എന്തുകൊണ്ടാണ്? ശിഷ്യനായിട്ട് ഇത്രയും നാള് ഷോൾഡറിൽ കൈയിട്ടിരുന്ന, ഫ്രണ്ട് എന്ന് പറഞ്ഞിരുന്ന, അല്ലെങ്കിൽ കസിൻസ് എന്ന് പറഞ്ഞുകൊണ്ട് നടന്നിരുന്ന അർജുനൻ ഇപ്പോഴെന്താ നേരായ വഴിയിലേക്ക് വന്നിരിക്കുന്നു. ശിഷ്യനാണ്, ഭക്തനാണ്.
സറണ്ടർ ആയിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. നമ്മൾക്ക് എന്താ വേണ്ടത്? ഈ ഒരു ഫീലിംഗ് ആണ് നമ്മൾക്ക് ഭഗവത്ഗീത പഠിക്കാൻ എടുക്കുമ്പോൾ വേണ്ടത്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇനി ഭഗവാന്റെ വേർഡ്സ് ആണ്. ഭഗവാൻ ആത്മാവിന്റെ പ്രോപ്പർട്ടീസ് ആണ് പറയാൻ പോകുന്നത്. ഈ ലെസണിൽ ഒരു ഹാഫ് ശ്ലോകങ്ങളും ആത്മാവിനെ പറ്റിയുള്ളതാണ്. ജസ്റ്റ് സീരിയസ് ആയിട്ടുള്ള മാറ്റർ ആണ്, പക്ഷെ ടഫ് ഒന്നുമല്ല. മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ ഈസിയാണ്. 2.13 പറയുന്നു, ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തിർധീരസ്തന മുഹ്യതി. ബൈ ഹാർട്ട് ചെയ്യേണ്ട ശ്ലോകമാണ്. ഓരോ ലെസണിൽ നിന്ന് അറ്റ്ലീസ്റ്റ് രണ്ട് ശ്ലോകങ്ങൾ എങ്കിലും ബൈ ഹാർട്ട് ചെയ്യുക. അപ്പം ഭഗവത്ഗീത 18 ദിവസം കഴിയുമ്പോഴേക്കും നമ്മൾ ഓൾമോസ്റ്റ് ഒരു 30 ശ്ലോകങ്ങളെങ്കിലും ബൈ ഹാർട്ട് ആയിട്ടുണ്ടാവും. നമ്മളുടെ നാവിൽ എപ്പോഴും കളിക്കും ആ ശ്ലോകങ്ങൾ. എന്തുകൊണ്ടാണ് നമ്മൾ പറയേണ്ടത്? ഭഗവാന്റെ വാണിയാണ്, അമൃതാണ്. ഭഗവാൻ തന്നെയാണ് നമ്മളുടെ വാണിയില്, ജിഹ്വയില്, നാവില് നമ്മളുടെ ഡാൻസ് ചെയ്യുന്നത്. ഇത് നമ്മൾ പറയുമ്പോ ഭഗവാൻ നമ്മളുടെ നാവില് ഡാൻസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തിർധീരസ്തന മുഹ്യതി. ആദ്യം തന്നെ അർജുനൻ പറഞ്ഞു, എനിക്ക് കൊല്ലണം എന്നില്ല. എന്റെ കസിൻസ് ആണെങ്കിലും ഭീഷ്മരാണെങ്കിലും പൂജാർഹാവരിസൂദന, പൂജയ്ക്ക് അർഹരാണ് ദ്രോണാചാര്യരും ഭീഷ്മദേവനും എല്ലാം. അതുകൊണ്ട് തന്നെ ഭഗവാൻ ആദ്യം തന്നെ പറയുന്നു, എന്താണ് കൊല്ലുക എന്നുള്ളത്? കൊല്ലുക, നമ്മൾ കൊല്ലലല്ല സംഭവിക്കുന്നത് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും, നമ്മളുടെ ശരീരം ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ തന്നെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. അതേസമയം ശരീരത്തിനാണ് വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത്, ആത്മാവിന് യാതൊരു ചേഞ്ചും ഉണ്ടാകുന്നില്ല. ഫസ്റ്റ് ആയിട്ട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്, സമചിത്തൻ ധീരസ്തത്രന മുഹ്യതി. ധീരനായിട്ടുള്ള ഒരാള്, സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാകില്ല. അപ്പം അർജുനനോട് ഭഗവാൻ പറയുകയാണ്, നമ്മുടെ ശരീരത്തിനാണ് ചേഞ്ചസ് വരുന്നത്. ഒരു ശരീരം ബാല്യത്തിൽ നിന്ന് കൗമാരത്തിലേക്കും യൗവനത്തിലേക്കും പോയി അതിനുശേഷം വാർദ്ധക്യത്തിലേക്കും പോകുന്നത് പോലെ തന്നെ വളരെ ഈസി ആയിട്ടാണ് ഒരു ശരീരത്തിൽ നിന്ന് വേറൊരു ശരീരത്തിലേക്ക് ആത്മാവ് പോകുന്നത്. ആത്മാവിനാണെങ്കിലോ പ്രായത്തിനോ അല്ലെങ്കിൽ യാതൊരു ഷേപ്പിനോ ഒന്നും യാതൊരു വ്യത്യാസവും ഉണ്ടാകില്ല. നമ്മളുടെ ശരീരം എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങൾ കൊണ്ടുണ്ടാക്കിയതാണ്. ഫയർ, വാട്ടർ, ഈതർ, എയർ. പിന്നെ നമ്മുടെ എർത്ത് എന്ന് പറയുന്നത്, നമ്മുടെ സ്കിന്നൊക്കെ എർത്ത് എന്ന് പറയുന്നതിലാണ്. മണ്ണ് എന്ന് പറയുന്നത്, ഫയർ എന്ന് പറയുന്നത് നമ്മുടെ വയറ്റിനുള്ളിലാണ്. ജഠര, അഗ്നി നമ്മുടെ ഡൈജഷന് ഹെൽപ്പ് ചെയ്യുന്നത്. വാട്ടർ നമുക്കറിയാം, ബ്ലഡ് ആയിട്ടും എല്ലാം വാട്ടർ നമുക്കറിയാം. പിന്നെയുള്ളത് വാക്വം ആയിട്ടുള്ള പ്ലേസ് ആണ് നമ്മുടെ ശരീരത്തിനുള്ളിലെ സ്കൈ എന്ന് പറയുന്നത്. പിന്നെ എയർ, നമ്മൾ ബ്രീത്ത് ചെയ്യുന്നത്. ഇതാണ് പുറത്തു കാണുന്ന ശരീരം. ഇതിനാണ് വ്യത്യാസങ്ങളൊക്കെ വരുന്നത്. ഉള്ളിൽ എന്താണ്, സട്ടിൽ ബോഡിയിൽ എന്തൊക്കെയാണ്? മൈൻഡ്, ഇന്റലിജൻസ്, പിന്നെ നമ്മുടെ സോൾ എന്ന് പറയുന്നത് എവിടെയാ ഉള്ളത്? ഹൃദയത്തിനുള്ളിലാണ് ഇരിക്കുന്നത്. ഹൃദയത്തിനുള്ളിൽ ആരൊക്കെയുണ്ട്? നമ്മളുടെ ആത്മാവുണ്ട്, പരമാത്മാവുണ്ട്. രണ്ടും ഒന്നിച്ചാണ് ഇരിക്കുന്നത്. ആത്മാവിന് തൊട്ടടുത്ത് തന്നെ സാക്ഷിയായിട്ട് പരമാത്മാവും ഇരിക്കുന്നുണ്ട്. നമ്മളുടെ ജപവും ഉപാസനയും എല്ലാം ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? ഈ ആത്മാവും പരമാത്മാവിനും ചൈതന്യം വളരെയധികം വർദ്ധിച്ച് നമ്മളുടെ കോൺഷ്യസ്നെസ് എല്ലാ ശരീരഭാഗങ്ങളിലേക്കും അത് കൂടുതലായിട്ട് വ്യാപിക്കുന്നു. അതിനെയാണ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്, ബോധം എന്ന് പറയുന്നത്. ചെറുതായിട്ട് ഹൃദയത്തിനുള്ളിലിരിക്കുന്ന ആത്മാവ് നമ്മളുടെ കാലിൽ ഒരു പിന്നോ കല്ലോ എന്തെങ്കിലും കൊണ്ടാൽ പോലും നമുക്ക് വേദനിക്കുന്നു. അപ്പൊ അവിടെയെല്ലാം നമ്മളുടെ കോൺഷ്യസ്നെസ് ഉണ്ട്. അത് തന്നെയാണ് ചൈതന്യം എന്ന് പറയുന്നത്. അതിനെ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഉപാസനയിലൂടെ നമ്മൾ ചെയ്യുന്നത്. ഇപ്പൊ ഗ്രോസ് ബോഡി, സട്ടിൽ ബോഡി, ഇത്രയും മനസ്സിലായോ? ചെറിയ ഒരു കുഞ്ഞിൽ നിന്നും എത്രയോ വയസ്സുള്ള ആളിലേക്കും അല്ലെങ്കിൽ അതിനുശേഷമുള്ള ജന്മത്തിലേക്കും എല്ലാം പോകുന്നത് സെയിം ആത്മാവാണ്. അതിന് യാതൊരു വ്യത്യാസവും വരുന്നില്ല. അതിന്റെ വലിപ്പത്തിനോ ഒന്നും യാതൊരു വ്യത്യാസവും വരുന്നില്ല. നമ്മളുടെ അതിന്റെ വലിപ്പം എത്രയാണ്? നമ്മളുടെ മുടിയുടെ അഗ്രഭാഗത്തിന്റെ 1/10,000 ഫ്രാക്ഷൻ, അത്രയും ഫ്രാക്ഷൻ ആണ് ഒരു ആത്മാവിന്റെ വലിപ്പം എന്ന് പറയുന്നത്. നമ്മളുടെ തലമുടിയുടെ അഗ്രഭാഗത്തിന്റെ 1/10,000 ഫ്രാക്ഷൻ എന്ന് പറയുന്നതാണ് നമ്മളുടെ ആത്മാവിന്റെ വലിപ്പം എന്ന് പറയുന്നത്. നമ്മളുടെ പരമാത്മാവിന്റെ ആണെങ്കിലോ
മോസ്റ്റ്ലി എല്ലാവരും പറയും നമ്മളുടെ അങ്കുഷ്ടം തള്ളവിരലിന്റെ അത്രയും ആണെന്നാണ് പറയുന്നത്. ഇനി നമ്മളുടെ എവിടെയാണ് ഇത് ഇരിക്കുന്നത്? ഹൃദയത്തിനുള്ളിലാണ് ഇരിക്കുന്നത്. ഹൃദയശേ അർജുന തിഷ്ഠതി, ഈശ്വര സർവഭൂതാനാം ഹൃദയശേ അർജുന തിഷ്ഠതി. 18ാമത്തെ ലെസണിൽ ഭഗവാൻ പറയുന്നു, ഞാൻ എല്ലാവരുടെയും ഹൃദയത്തിനുള്ളിൽ ഇരിക്കുന്നു. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ, ഞാൻ എല്ലാവരുടെയും എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിലിരിക്കുന്നു പരമാത്മാവായിട്ട്. അവിടെ തന്നെയാണ് ആരിയിരിക്കുന്നത്? ആത്മാവും ഇരിക്കുന്നത്. നമ്മളെ കാർ ഓടിക്കുന്ന ആള് ഡ്രൈവർ സീറ്റിൽ ഇരുന്നാൽ മാത്രമേ കാറ് ഓടുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മുടെ ആത്മാവ് ഇരിക്കുന്ന ഇടത്താണ് അത് ഇരിക്കേണ്ടത്. ശരീരത്തിലാണെങ്കിലോ ധാരാളം ആത്മാക്കളുണ്ട്, പക്ഷെ കോൺഷ്യസ് ആയിട്ടുള്ള ഒരു ആത്മാവേ ഉണ്ടാവുള്ളൂ. അത് ഹൃദയത്തിലിരിക്കുന്ന ആത്മാവാണ്. അതുകൊണ്ടാണ് ഈ ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഒരാള് മരിച്ചു പോകാത്തത്. ജസ്റ്റ് ട്രാൻസ്പ്ലാന്റ് ചെയ്ത് വേറൊരു കോൺഷ്യസ് ആയിട്ടുള്ള വേറൊരു സ്ഥലത്ത് ഇരുത്തുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഞാൻ എന്ന് പറയുന്നത്, എന്റെ കാറ് എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്ന്, എന്റെ ഐറ്റം എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് നമ്മളും പറയുന്നത് എന്റെ ശരീരം. അപ്പൊ ഞാൻ ആരാണ്? ഈ ഞാൻ എന്ന് പറയുന്നതാണ് ആത്മാവ്. ഓക്കെ, അത് 84 lakh സ്പീഷീസ്. നമ്മൾ ഏതെല്ലാം തരത്തിലാണ്, ഏതെല്ലാം ജന്മങ്ങളാണ് നമ്മൾ കഴിഞ്ഞു പോയിരിക്കുന്നത് നമ്മൾക്ക് അറിയാൻ സാധിക്കില്ല. പക്ഷേ ഭഗവാൻ എല്ലാം അറിയാം. നമ്മൾ തിരുങ്കലമായിട്ടുണ്ടാവും, കൂർമ്മമായിട്ടുണ്ടാകും, അതല്ലെങ്കിൽ ഏതെങ്കിലും ചെടികളായിട്ടുണ്ടാകും, പട്ടിയോ പൂച്ചയോ എന്തും ആകാം. 84 lakh സ്പീഷീസിലൂടെ നമ്മൾ കടന്നു പോകുന്നു. ഈ ജന്മം നമ്മളുടെ പ്രവൃത്തി അനുസരിച്ചിട്ടായിരിക്കും നമ്മളുടെ നെക്സ്റ്റ് ജന്മം നമ്മൾ ഫിക്സ് ചെയ്യുക. നമ്മൾ നെക്സ്റ്റ് ജന്മത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ടെസ്റ്റ് എന്ന് പറയുന്നതാണ് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് നമ്മളൊരു കൂട് പക്ഷിയായിട്ടിരിക്കുന്ന കൂടിന്റെ പുറത്ത് മാത്രം പെയിന്റ് ചെയ്ത പക്ഷിയെ മൈൻഡ് ചെയ്യാതിരുന്നാൽ എന്താ സംഭവിക്കുക? പക്ഷി ചത്തുപോകും. അതുപോലെ തന്നെയാണ് നമ്മള് ശരീരത്തെ എത്രയോ ബ്യൂട്ടിഫുൾ ആയിട്ട് നമ്മൾ അലങ്കരിച്ച് വെച്ചു കഴിഞ്ഞാലും ഉള്ളിലിരിക്കുന്ന ആത്മാവിന് എന്താ കെയർ ഇല്ലെങ്കിൽ അത് ചൈതന്യമില്ലാത്തതായി മാറും. അതുകൊണ്ട് തന്നെയാണ് നമ്മള് മനുഷ്യരായി പറഞ്ഞവർക്ക് ഉപാസന എന്ന് പറയുന്നത്, സർവീസ് ഓഫ് ദ ലോർഡ് എന്ന് പറയുന്നത് നമ്മൾ ചെയ്യാൻ പറയും. നമ്മൾക്ക് അതിനു വേണ്ടിയിട്ടാണ് ഹ്യൂമൻ ബോഡി കിട്ടിയിരിക്കുന്നത്. അപ്പൊ നമ്മളുടെ ശരീരം എന്ന് പറയുന്നത് അതിനനുസരിച്ച് ആത്മാവിന്റെ ഇത് മാറുന്നത്. ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ നമ്മൾ 3 വീലർ സ്കൂട്ടർ, അതിനുശേഷം സൈക്കിൾ, അതിനുശേഷം ബൈക്ക്, കാർ, അതുപോലെ തന്നെയാണ് നമ്മളുടെ ശരീരത്തിന് നമ്മൾക്ക് വ്യത്യാസം വരുന്നത്. പക്ഷെ ആ ചെയ്യുന്ന ആള് ഒരേ ഒരു ആള് തന്നെയായിരിക്കും 4 സ്റ്റേജിലും പോയിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ആത്മാവ് എന്ന് പറയുന്നത്. അതിന് യാതൊരു ചേഞ്ചും ഇല്ല. 84 lakh സ്പീഷീസ് ആണ് ഭൂമിയിലുള്ളത്. അതിനെല്ലാം ഉയരത്തിൽ ആരായിരിക്കുന്നത്? ഭഗവാൻ ഇരുന്നിട്ടാണ്. ഭഗവാൻ എല്ലാവരുടെയും കാര്യങ്ങൾ അറിയാം. ഒരു പുൽക്കൊടിയുടെ പോലും പൂർവജന്മവും വരാനിരിക്കുന്നതുമെല്ലാം ഭഗവാൻ അറിയാം. 2.14 പറയുന്നു, മാത്ര സ്പർശാസ്തു കൗന്തേയ ശീതോഷ്ണ സുഖ ദുഃഖദ ആഗമാപായിനോ നിത്യാസ്താം സ്ഥിതിക്ഷസ്വ ഭാരത്. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെ എത്രേ അത് വന്നുകൊണ്ടിരിക്കും. മഴയാണെങ്കിലും വെയിലാണെങ്കിലും വന്നു പോകുന്നത് പോലെ തന്നെയാണ് സുഖവും ദുഃഖവും. നമ്മളുടെ സ്റ്റേറ്റ് ഓഫ് മൈൻഡ് എന്ന് പറയുന്നതാണ് അതിനെ കൺട്രോൾ ചെയ്യേണ്ടത്. സുഖവും ദുഃഖവും ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. സെൻസസ് ആണ് സുഖവും ദുഃഖവും ക്രിയേറ്റ് ചെയ്യുന്നത്. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. അർജുനന്റെ വിഷമം കണ്ടിട്ട് അങ്ങനെയല്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ പറയുന്നത്. വിഷമിച്ചിട്ട് കാര്യമില്ല, വന്നു പോയിക്കൊണ്ടിരിക്കും സുഖവും ദുഃഖവും. മാത്ര സ്പർശാസ്തു കൗന്തേയ ശീതോഷ്ണ സുഖ ദുഃഖദ. ശീതോഷ്ണങ്ങളെല്ലാം വരുന്നത് പോലെ തന്നെയാണ് സുഖദുഃഖങ്ങളും. ആഗമാപായിനോ നിത്യാസാം സ്ഥിതിക്ഷസ്വ ഭാരത്. അതിലൊന്നും നമ്മൾ വിഷമിക്കാതിരിക്കുക. സുഖവും ദുഃഖവും വന്നു കഴിഞ്ഞാൽ എല്ലാം എന്റെ കർമ്മഫലം എന്ന് വിചാരിക്കുക. ഭഗവാനെ ശരണം പ്രാപിക്കുക. ഭഗവാൻ എന്താ ചെയ്യുക? ഈസി ആക്കി തരും. നമ്മൾക്ക് ദുഃഖമാണെങ്കിൽ പോലും കഴിഞ്ഞു പോകുന്നത് നമ്മൾക്ക് അറിയാൻ സാധിക്കില്ല. ഓരോ സീസണിലും ഒരേ ഒരു വൃക്ഷം തന്നെ പല രീതിയിലായിരിക്കും ഓരോ സീസണിലും കാണുന്നത്. അതുപോലെ തന്നെയാണ് സുഖ ദുഃഖങ്ങൾ. നമ്മളുടെ ഇന്ദ്രിയങ്ങളാണ്, നമ്മളുടെ സെൻസസ് ആണ് ഇതെല്ലാം ക്രിയേറ്റ് ചെയ്യുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഇനി കൊല്ലുക എന്നുള്ളതിന് ഭഗവാൻ പറയുന്നു 2.20 ന ജായതേ മ്രിയതേ വാ കദാചിന്നായം ഭൂത്വാ ഭവിത വാനഭൂയഃ അജോ നിത്യ ശാശ്വതോയം പുരാണോ ന ഹന്യതേ. ഹന്യമാനേ ശരീരേ, ആത്മാവിന് ഒരിക്കലും ന ജായതേ, അതിന് ജനനവുമില്ല, മ്രിയതേ മരണവുമില്ല,
അത് ന്യായം ഭൂത്വ ഭവിതാവാന ഭൂയ, അത് ഉണ്ടായിട്ടുമില്ല, ഉണ്ടാകുന്നുമില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അത് ഉള്ളത് തന്നെയാണ്, ഭഗവാനെ പോലെ തന്നെയാണ്, സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാന്റെ അംശമാണ്. മമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതന, ഭഗവാൻ പറയുന്നു എന്റെ തന്നെ അംശമാണ് ആത്മാവ് എന്ന് പറയുന്നത്. അതിനൊരിക്കലും ജനന മരണങ്ങളില്ല, അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയുമില്ല. അജനും, അജൻ എന്ന് പറഞ്ഞാൽ ജനനമില്ലാത്തവൻ, നിത്യനും, എപ്പോഴും ഉണ്ടാകുന്നവനും, ശാശ്വതനും, പ്രാചീനനുമാണത്, എത്രയോ പഴയതാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അതുകൊണ്ട് ആരെ കുറിച്ചാണെങ്കിലും, ഭീഷ്മദേവനാണെങ്കിലും ദ്രോണാചാര്യരാണെങ്കിലും അതൊന്നും നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. അവരുടെ ആത്മാവ് ഒരു ശരീരത്തിൽ നിന്ന് വേറൊരു ശരീരത്തിലേക്ക് പോവുകയാണ്, വളരെ ഈസി ആയിട്ട് പോവുകയാണ് ചെയ്യുക. 2.22 പറയുന്നു, വാസാംസി ജീർണാനി യഥാവിഹായ, പ്രോപ്പർട്ടീസ് ആണ് ഇതിന്, സോളിന്റെ പ്രോപ്പർട്ടീസ്. വാസാംസി ജീർണാനി യഥാവിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണാൻ അന്യാനി സംയാതി നവാനി ദേഹി. പഴകിയ ഉടുപ്പൊക്കെ മാറ്റി നമ്മള് പുതിയതെടുത്ത് അണിയുന്നത് പോലെ തന്നെയാണ് ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ആത്മാവ് പുതിയ ദേഹങ്ങൾ സ്വീകരിക്കുന്നത്. അപ്പം എത്രയെല്ലാം കാര്യങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. മരണമില്ല, ജനനമില്ല, ഇതിന് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് അത് അനായാസമായിട്ടാണ് പോകുന്നത്. പിന്നെ നമ്മൾ കണ്ടു ശാശ്വതനും നിത്യനും അജനും ഒക്കെയാണ് നമ്മൾ കണ്ടു. ഭഗവാന്റെ അംശമാണ് ആത്മാവ് എന്ന് പറയുന്നത്. പഴകിയ ഉടുപ്പൊക്കെ മാറ്റി പുതിയതെടുത്ത് അണിയുന്നത് പോലെ തന്നെയാണ് ദേഹി വേറൊരു ശരീരം സ്വീകരിക്കുന്നത്. ജസ്റ്റ് വളരെ ഈസി ആയിട്ടുള്ള പ്രോസസ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇത് പറയുന്നത്. 2.23 പറയുന്നു, നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാപകഃ ന ചൈനം ക്ലേദയം വ്യാപോ ന ശോചയതി മാരുതഃ. ആത്മാവിനെ ഇനി അതിനെ വേദനിപ്പിക്കാൻ പറ്റില്ല. അമ്പെയ്തിട്ട് അവരെ കൊന്നാൽ പോലും അവർക്ക് അവരുടെ ആത്മാവിനെ വേദനയില്ല എന്ന് പറയുന്നു. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവക, അതിന് ദഹിപ്പിക്കാൻ പറ്റില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാൻ പറ്റില്ല. ചൈനം ക്ലേദയം വ്യാപോ, അതിനെ വെള്ളത്തിന് നനയ്ക്കാൻ പറ്റില്ല, കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയില്ല. ശരീരത്തെ മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ, ആത്മാവിനെ നമുക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ സാധിക്കില്ല. ജസ്റ്റ് ആത്മാവ് ഒരു ശരീരത്തിൽ നിന്ന് വേറൊരു ശരീരത്തിലേക്ക് വളരെ ഈസി ആയിട്ടുള്ള പ്രോസസ്സിലൂടെയാണ് പോകുന്നത്. ദുഃഖമോ അല്ലെങ്കിൽ വേദനയോ എന്തുണ്ടെങ്കിലും അതെന്തിനാണ്? ശരീരത്തിനാണ് അതെല്ലാം ഉള്ളത്. ഓക്കെ. ജാതസ്യ ഹി ധ്രുവോ മൃത്യുർ ധ്രുവം ജന്മ മൃതസ്യ ച തസ്മാത് പരിഹാര്യർത്ഥേന ത്വം ശോചിതോ അർഹസി. 27 പറയുന്നു, ജാതസ്യ ഹി ധ്രുവോ മൃത്യുർ, ജനിച്ചവനൊരിക്കൽ മരണം ഉള്ളത് തന്നെയാണ്. ധ്രുവം ജന്മ മൃതസ്യ ച, മരിച്ചവനാണെങ്കിലോ വീണ്ടും ജനനവും. അത് ആ സൈക്കിളാണ്, ബർത്ത് ആൻഡ് ഡെത്ത് സൈക്കിൾ എന്ന് പറയുന്നത്. അതിൽ നിന്ന് രക്ഷപ്പെടാനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഭഗവാനെ സറണ്ടർ ചെയ്യുന്നത്. ഈ ബർത്ത് ആൻഡ് ഡെത്ത് സൈക്കിളിൽ നിന്ന് മാറണമെങ്കിൽ ഭഗവാൻ തന്നെ നമ്മളെ അനുഗ്രഹിക്കണം. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. എന്താണ് അർജുനന്റെ കർത്തവ്യം എന്ന് പറയുന്നത്? യുദ്ധം ചെയ്യുക എന്നത് തന്നെയാണ്. എന്നിട്ട് തിരിച്ച് പ്രോപ്പർട്ടീസ് തിരിച്ചു വാങ്ങിക്കുക എന്നുള്ളത് തന്നെയാണ് സ്വന്തം ഡ്യൂട്ടി എന്ന് പറയുന്നത്. ഭഗവാൻ തന്നെ പറയുന്നു, ജനിച്ചവന് മരണം നിശ്ചിതമാണ്, മരിച്ചവന് ജനനവും. ലൈഫ് ജാക്കറ്റ് പോലെയാണ് നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. അതിനുള്ളിലുള്ള ആളെയാണ് നമ്മൾ രക്ഷപ്പെടുത്തേണ്ടത്. എന്ന് വെച്ചാൽ ആത്മാവിനെയാണ് നമ്മൾ രക്ഷപ്പെടുത്തേണ്ടത്. എങ്ങനെയാണ് രക്ഷ എന്ന് പറയുന്നത്? ഭഗവാനില് സറണ്ടർ ചെയ്യുക. എന്നാൽ മാത്രമേ നമ്മൾക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാൻ നമുക്ക് പറ്റുള്ളൂ. 2.30 പറയുന്നു, ദേഹേ നിത്യം അവധ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി ന ത്വം ശോചിതോ അർഹസി. ഈ ദേഹി എന്ന് പറയുന്നത് ആത്മാവ് അനശ്വരനാണ്. ദേഹി നിത്യം അവധ്യോയം, അവധ്യനാണ്, അതിനെ കൊല്ലുവാൻ പറ്റില്ല, നിത്യനാണ്. തസ്മാത് സർവാണി ഭൂതാനി ന ത്വം ശോചിതോ അർഹസി, അതിനെ ആർക്കും കൊല്ലാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഏതൊരു ജീവനെ കുറിച്ചും അർജുന നീ വിഷമിക്കേണ്ടതില്ല. ഭാരത എന്ന് പറയുന്നു ഭഗവാൻ. എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത്? ദേഹി നിത്യം അവധ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി ന ത്വം ശോചിതും അർഹസി. അതോർത്തിട്ട് നീ വിഷമിക്കേണ്ട, ഏത് ജീവനെ കുറിച്ചും നീ വിഷമിക്കേണ്ടതില്ല എന്ന് പറയുന്നു. നമ്മളുടെ സട്ടിൽ ബോഡി ആയിട്ടുള്ള ആത്മാവ് എന്ന് പറയുന്നത് എങ്ങനെയാണ് അതിന്റെ ചൈതന്യം നമ്മൾ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കേണ്ടത്? നമ്മളുടെ ഉപാസന കൊണ്ടാണ് നമ്മൾ വർദ്ധിപ്പിച്ചു കൊണ്ടുവരേണ്ടത്. ജപം കൊണ്ടും പാരായണം കൊണ്ടും എല്ലാം നമ്മളുടെ ഉള്ള് പ്യൂരിഫൈ ചെയ്യുക. പുറത്ത് നമ്മൾ കുളിച്ച് മലനിർമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ
സഹൃദ്ഗീതാമൃത സ്നാനം, സംസാര മലനാശനം, നമ്മളുടെ ഉള്ള് പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഭഗവത്ഗീതയാണെങ്കിലും ഭാഗവതമാണെങ്കിലും നമ്മൾ വായിക്കേണ്ടത്. എന്തുകൊണ്ടാ? ഭഗവാൻ തന്നെ പറയുന്നു, ജന്മകർമ്മ ചമേ ദിവ്യം ഏവം യോഗേതി തത്വതഃ. നമ്മളെ എങ്ങനെയാണോ ഭഗവാന്റെ ജന്മവും കർമ്മവും എല്ലാം നമ്മൾ പഠിക്കുന്നത് അല്ലെങ്കിൽ മനസ്സിലാക്കുന്നത്, അങ്ങനെയുള്ള ആൾക്ക് പുനർജന്മം ഉണ്ടാകുന്നില്ല. ഹതോവാ പ്രാപ്സ്യസി സ്വർഗം, നീ മരിച്ചു പോവുകയാണെങ്കിൽ നിനക്ക് സ്വർഗം കിട്ടും. ജിത്വാവാ ഭോക്ഷ്യത്തെ മഹിം, അജയിച്ചാലോ നിനക്ക് ഭൂമിയെ ഭരിക്കാം. തസ്മാത് ഉത്തിഷ്ഠ കൗന്ദേയ, ഉത്തിഷ്ഠ എഴുന്നേക്കാൻ പറഞ്ഞിരിക്കുന്നു. ഭഗവാൻ സെക്കൻഡ് ലെസണിൽ തന്നെ എഴുന്നേൽക്കൂ എന്ന് പറഞ്ഞു 37th ശ്ലോകത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നു. യുദ്ധായ കൃതനിശ്ചയ, യുദ്ധം ചെയ്യും എന്ന് തീരുമാനിച്ചതിന് ശേഷം എഴുന്നേക്കൂ അർജുന, യുദ്ധം ചെയ്യൂ എന്ന് അർജുനനോട് പറഞ്ഞിരിക്കുന്നു. ജയിച്ചാൽ നിനക്ക് ഭൂമിയെ ഭരിക്കാം, അതല്ലെങ്കിൽ നിനക്ക് സ്വർഗം കിട്ടും. രണ്ടാണെങ്കിലും എന്താണെങ്കിലും നീ സ്വീകരിക്കാൻ റെഡി ആയിട്ട് എഴുന്നേക്കൂ അർജുന, യുദ്ധം ചെയ്യൂ. കുന്തിപുത്ര, ഒന്നുകിൽ നീ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടുകൂടി എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. 38th ശ്ലോകത്തിലെ ഭഗവാൻ പറയുന്നു, സുഖദുഃഖേ സമേ കൃത്വാ ലാഭാലാഭോ ജയോ തതോ യുദ്ധായ യുജ്യസ്വ നൈവം പാപം അവാപ്സ്യസി. യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി, എന്റെ പ്രീതിക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി നീ യുദ്ധം ചെയ്യൂ, അതുകൊണ്ട് നിനക്ക് പാപം ഉണ്ടാകില്ല. യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക, നമ്മുടെ ഡ്യൂട്ടീസ് എല്ലാം ഡ്യൂട്ടീസ് ആയിട്ട് തന്നെ ചെയ്യുക. എന്നിട്ട് അതിന്റെ ഫലം എന്താ ചെയ്യേണ്ടത്? നമ്മള് ഭഗവാന് സമർപ്പിക്കുക. എന്താ ഭഗവാനെ, എനിക്ക് തന്നിരിക്കുന്നതെല്ലാം വെച്ച് തന്നെ മാക്സിമം ചെയ്തു കഴിഞ്ഞു, ബാക്കിയുള്ളത് നിന്റെ ഇച്ഛ എന്ന് പറഞ്ഞ് സമർപ്പിക്കുക. ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്, എന്നാൽ നിനക്ക് ഒരിക്കലും പാപമേൽക്കില്ല. എന്തെങ്കിലും നമ്മൾ എക്സ്പെക്ട് ചെയ്യുമ്പോഴാണ് നമ്മൾക്ക് ഡിസപ്പോയിന്റ്മെന്റ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? ഭഗവാൻ തന്നിരിക്കുന്നതെല്ലാം ഭഗവാന് വേണ്ടി തന്നെ സമർപ്പിച്ച് ഭഗവാന് വേണ്ടി തന്നെ ഡ്യൂട്ടി ചെയ്യുവാതെ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. 2.40 പറയുന്നു, നേഹാഭീക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. സ്വൽപമപ്യസ്യ ധർമ്മസ്യ, കുറച്ചു ധർമ്മമാണെങ്കിൽ കൂടി നമ്മൾ ചെയ്യുമ്പോൾ, നമ്മുടെ ഡ്യൂട്ടി ആയിട്ട് നമ്മൾ അത് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? അതില് ലാഭമോ നഷ്ടമോ ഒന്നുമില്ല. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ജസ്റ്റ് നമ്മളൊരു ചെറിയ വിളക്കോ അതല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഓരോ മാല ജപമോ എന്തു തന്നെയാണെങ്കിലും എന്താണ് സംഭവിക്കുക? സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. അത് നമ്മളെ വലിയ വലിയ ഡേഞ്ചേഴ്സിൽ നിന്നും ഭയത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്നു. ത്രായതേ, രക്ഷിക്കുന്നു. ഇതില് ലാഭമോ നഷ്ടമോ ഒന്നും നോക്കാനില്ല, നഷ്ടമില്ല, ലാഭം മാത്രമേ ഉള്ളൂ. ജസ്റ്റ് സ്റ്റോറി പറഞ്ഞിരിക്കുന്ന രാമായണത്തിൽ എല്ലാവർക്കും അറിയാവുന്ന സ്റ്റോറിയാണ്. സേതു ബന്ധനത്തിന്റെ സമയത്ത് രാവണന്റെ ലങ്കയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വാനര സൈന്യമെല്ലാം കൂടിയിട്ട് വലിയ വലിയ കല്ലുകളെല്ലാം എടുത്ത് സേതു ബന്ധനം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചെറിയൊരു അണ്ണാൻ ഉണ്ടായിരുന്നു. അണ്ണാൻ കുഞ്ഞ് അത് ചെറിയ ചെറിയ പെബിൾസും ചെറിയ ചെറിയ ചരലൊക്കെ കൊണ്ടുപോയി ഇടാൻ തുടങ്ങി. ആ സമയത്ത് ഹനുമാൻ സ്വാമിയുടെ ഒക്കെ വലിയ വലിപ്പമുള്ള വാനരന്മാരുടെ എല്ലാം കാലിന്റെ അടിയിൽ ഇത് വന്ന് പെടുമ്പോഴേക്കും അവർക്ക് ദേഷ്യം വരാൻ തുടങ്ങി. ഹനുമാൻ സ്വാമി എന്ത് ചെയ്തു? വാലിൽ എടുത്തിട്ട് ചേറ് കൊടുത്തു. എന്നിട്ട് ഭഗവാന്റെ അടുത്ത് പോയിട്ട് അത് വീണു. ഭഗവാൻ അതിനെ എടുത്ത് തലോടി. നമുക്ക് അറിയാവുന്ന സ്റ്റോറിയാണ്. എന്നിട്ട് ഭഗവാൻ പറഞ്ഞു, അണ്ണാൻ കുഞ്ഞിനും തന്നാലായത് അത് ചെയ്തോട്ടെ, അത് സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയ. കുറച്ചാണെങ്കിൽ കൂടി തന്റെ ഡ്യൂട്ടി ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? അത് മഹാഭയങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്നു. അതുകൊണ്ടാണ് കാർത്തിക വിളക്കൊക്കെ കാർത്തിക മാസത്തിലൊക്കെ ജസ്റ്റ് ഒരു ദീപം തെളിയിക്കുക, ആ ദീപത്തിലൂടെ തന്നെ നമുക്ക് രക്ഷ പ്രാപിക്കാം എന്ന് പറയുന്നത്. ഈവനിങ്ങിലാണെങ്കിലും നമ്മളൊരു വിളക്ക് കൊളുത്തി ജസ്റ്റ് ഒരു നമ്മളുടെ ഡ്യൂട്ടീസ് എല്ലാ ദിവസവും നമ്മൾക്ക് അച്ഛനമ്മമാർ എന്താ പറഞ്ഞു തന്നിരിക്കുന്നത്, നമ്മളുടെ പൂർവികർ എന്താണ് ഫോളോ ചെയ്യുന്നത്, അതെല്ലാം കുറച്ചാണെങ്കിൽ കൂടി നമ്മൾ ചെയ്യുമ്പോൾ ത്രായതേ മഹതോ ഭയാത്, നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലില്ല. പക്ഷെ നമ്മൾ അവരെല്ലാം ചെയ്തുകൊണ്ടിരുന്നത് പോലെ തന്നെ നമ്മൾ കുറച്ചെങ്കിലും കണ്ടിന്യൂ ചെയ്തില്ലെങ്കിൽ എന്താ സംഭവിക്കുക? നാശമാണ് നമ്മൾക്ക് സംഭവിക്കുക. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്നും രക്ഷ നൽകുന്നു. പത്മപുരാണത്തിലെ സ്റ്റോറിയാണ്. ജസ്റ്റ് ഒരു ചെറിയൊരു എലി അത് ഒരു ചെറി കിട്ടി, അത് കഴിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. നടന്നതൊരു ചെറിയൊരു അമ്പലത്തിന്റെ മുൻപിലെത്തി. ചെറിയൊരു അമ്പലം, ചെറിയ ചിരാത് കത്തി നിൽക്കുന്ന ഒരു ചെറിയൊരു അമ്പലത്തിന്റെ മുൻപിലെത്തി. അതിന്റെ കയ്യിലുണ്ടായിരുന്ന ചെറിയ അത് കഴിച്ചു കഴിഞ്ഞു.
കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് ഈ ചിരാതിന്റെ അടുത്ത് പോയിട്ട് അത് ചെറിയാണെന്ന് വിചാരിച്ചിട്ട് അത് കടിക്കാൻ പോയ സമയത്ത് ചിരാഗ് മറിഞ്ഞിട്ട് ദീപം മറിഞ്ഞിട്ട് അതിന്റെ ദേഹത്തേക്ക് അതിന്റെ എണ്ണയും നെയ്യും എല്ലാം ഉണ്ടായിരുന്നത് അതിന്റെ ശരീരത്തിലേക്ക് വീണപ്പോഴേക്കും അതിന് ഈ തീയും അതിന്റെ ദേഹത്തേക്ക് വീണു. അത് കത്താൻ തുടങ്ങി. ആ സമയത്ത് അത് പ്രാണവെപ്രാളം കൊണ്ട് എന്താ ചെയ്തത്, അവിടെ കിടന്ന് ഉരുണ്ടു. അതേസമയം ഭഗവാൻ എന്താ ചെയ്തത്, ഭഗവാൻ വിചാരിച്ചു ഇതെനിക്ക് ശയന പ്രദക്ഷിണം നടത്തുകയാണ്, ഇതെനിക്ക് ആരാധന ചെയ്യുകയാണ്, അല്ലെങ്കിൽ ആരതി ചെയ്യുകയാണ് എന്ന് വിചാരിച്ചിട്ട് അതിന് മോക്ഷം കൊടുക്കുന്നു. പത്മപുരാണത്തിലെ സ്റ്റോറിയാണ്. അതുകൊണ്ട് തന്നെ ദേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മതോ ഭയാത്. കുറച്ചാണെങ്കിൽ കൂടി നമ്മുടെ ഡ്യൂട്ടി ചെയ്യുക. വ്യവസായാത്മിക ബുദ്ധി, വ്യവസായാത്മിക എന്ന് പറയുന്നത് കൃഷ്ണനോട് അല്ലെങ്കിൽ ഭഗവാനോട് സറണ്ടർ ചെയ്യുന്ന ബുദ്ധി. ഏകേഹ കുരുനന്ദന, അതിന് നിശ്ചയദാർഢ്യമുള്ളവരാണ്, അതിന് ലക്ഷ്യവും ഒന്ന് മാത്രം, എന്ത്, ഭഗവാന്റെ തൃപ്പാദങ്ങൾ അല്ലെങ്കിൽ ഭഗവാന്റെ പ്രീതി മാത്രം. ബഹുശാഖാഹ്യനന്ദാശ്ച ബുദ്ധയോ വ്യവസായിനം. അതേസമയം ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. ഇന്നൊരു ഭഗവാനെ തൊഴും, അത് സാധിച്ചില്ല, എന്തെങ്കിലും മനസ്സിലുള്ളത് സാധിച്ചില്ല എന്ന് പറഞ്ഞ് നെക്സ്റ്റ് ഡേ വേറെ എവിടെയെങ്കിലും പോകും. അതിനുശേഷം വേറൊരാള് വേറെ എന്തെങ്കിലും പറയും, അത് ചെയ്യാൻ പോകും. അങ്ങനെ ചെയ്യുന്നവരാ, അത് പല ശാഖകളോട് കൂടിയതാണ്. അതിനെന്താണ് സംഭവം, അതിന് നാശമാണ് ഫലം. അതേസമയം വ്യവസായാത്മിക ബുദ്ധി, ഭഗവാനിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ബുദ്ധിയുള്ളവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്. ഇത്രത്തോളം നിശ്ചയദാർഢ്യമുള്ള അർജുനനാണ് ഇത്രത്തോളം ടെൻഷനും വന്നിരിക്കുന്നത്, ഇത്രത്തോളം ദൗർബല്യം വന്നിരിക്കുന്നത്. മുകളിലുള്ള അമ്പെയ്യാൻ ദ്രൗപദിയുടെ ആ സ്വയംവര സമയത്ത് താഴെ ഇരിക്കുന്ന വെള്ളത്തില് കറങ്ങുന്ന മീനിന്റെ കണ്ണിലേക്കാണ് അത്രത്തോളം കോൺസെൻട്രേഷൻ ഉള്ള അർജുനനാണ് ഇപ്പോൾ ഈ ദൗർബല്യം വന്നിരിക്കുന്നത്. അപ്പൊ നമ്മളെ പോലെയുള്ളവരുടെ കാര്യം നമുക്ക് പറയാനുണ്ട്. 2.44 പറയുന്നു, ഭോഗൈശ്വര്യ പ്രസക്താനാം ദയാപ ഹൃദചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധോന വിധീയതേ. ഭൗതിക ഐശ്വര്യത്തിനും നമ്മൾക്ക് ധാരാളം വലിയ വലിയ വീടുകൾ വേണം, അതിനുള്ള ലക്ഷറീസ് വേണം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ മനസ്സുള്ളവർക്ക്, സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. വ്യവസായാത്മിക ബുദ്ധി സമാധോന വിധീയതേ. അങ്ങനെയുള്ളവർക്ക് അത്രത്തോളം നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. എന്താണ് ചെയ്യേണ്ടത്, ഭഗവാൻ ഇനി പറയാൻ പോകുന്നത് ഇതെല്ലാം ഭോഗൈശ്വര്യങ്ങളിൽ നിന്നും മനസ്സ് കൺട്രോൾ ചെയ്യുക, ഉള്ളിലേക്ക് വലിക്കുക, എന്നിട്ട് കൺട്രോൾ ചെയ്ത മനസ്സോടുകൂടി ഭഗവാനെ ധ്യാനിക്കുക, എന്നിട്ട് നമ്മളുടെ ഡ്യൂട്ടീസ് ചെയ്യുക. എന്താണ് ഇനി സംഭവിക്കുന്നത്, നമ്മൾ ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് എന്താ സംഭവിക്കുന്നത്? 2.62 പറയുന്നു, ജായതോ വിഷയാൻ പുംസഃ സംഗസ്തേഷു പജായതേ സംഗാത് സഞ്ജായതേ കാമാതോപി ജായതേ. ധ്യായതോ വിഷയാൻ പുംസഃ, വിഷയങ്ങളെ പറ്റി, സെൻസസ്, നമ്മുടെ സെൻസ് ഒബ്ജക്ട്സിനെ പറ്റി ആലോചിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. സംഗസ്തേഷു പജായതേ, സംഘമുണ്ടാകുന്നു. ആസക്തിയിൽ നിന്ന് എന്താ ഉണ്ടാവുക, കാമം ഉണ്ടാകുന്നു. കാമം എന്ന് വെച്ചാൽ വല്ലാത്ത ആസക്തി ഉണ്ടാകുന്നു. അതിൽ തന്നെ അത് സംഭവിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, അത് നമ്മൾക്ക് കിട്ടുന്നില്ലെങ്കിൽ അതിൽ നിന്ന് ക്രോധവും ഉണ്ടാകുന്നു. ധ്യായതോ വിഷയാൻ പുംസഃ, വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് സംഘം ഉണ്ടാകുന്നു. അതിൽ തന്നെ സംഘസ്തേഷു പജായതേ സംഘാത് സഞ്ജായതേ കാമ, സംഘത്തിൽ നിന്നും നമുക്ക് ആസക്തി ഉണ്ടാകുന്നു. ആസക്തി കാമമായിട്ട് മാറുന്നു. ദുരാസക്തി എന്ന് പറയുന്നതാണ് കാമം എന്ന് പറയുന്നത്. അടങ്ങാത്ത ആസക്തി, കാമാത് ക്രോധോപിജായതേ, അത് സാധിക്കാതെ വരുമ്പോൾ നമ്മൾക്ക് അതിൽ നിന്ന് ക്രോധവും ഉണ്ടാകുന്നു. പൈസ അല്ലെങ്കിൽ എന്തിൽ തന്നെ നമ്മളുടെ അതിനെ പറ്റി തന്നെ ആസക്തിയോടുകൂടി വിചാരിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് അതില് ആസക്തിയും കാമവും എല്ലാം ഉണ്ടാകുന്നത്. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്? ക്രോധാഭവതി സമ്മോഹ, ക്രോധം കൊണ്ട് നമുക്ക് സമ്മോഹം ഉണ്ടാകുന്നു. അപ്പുറത്തെ വീട്ടിലെ ആൾക്ക് അല്ലെങ്കിൽ നമ്മളുടെ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ കൂടുതൽ കിട്ടുമ്പോഴേക്കും നമ്മളൊക്കെ ആകെപ്പാട് അപ്സെറ്റ് ആവുന്നതും ഒക്കെ. സമ്മോഹ സ്മൃതി വിഭ്രമ, നമുക്ക് സ്മൃതി ഇല്ലാണ്ടാകുന്നു, ഓർമ്മ പിഴയുണ്ടാകുന്നു. സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശം, അതിൽ നിന്ന് നമുക്ക് ബുദ്ധിനാശം ഉണ്ടാകുന്നു. ബുദ്ധിനാശത്തിൽ നിന്ന് നമുക്ക് നാശം ഉണ്ടാകുന്നു. പ്രണശ്യതി,
ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നമ്മള് നാശം സംഭവിക്കുന്നു. ക്രോധാത് ഭവതി സമൂഹ, ക്രോധം കൊണ്ട് സമൂഹം ഉണ്ടാകുന്നു. സമൂഹത്തിൽ നിന്ന് സ്മൃതിവിഭ്രമം ഉണ്ടാകുന്നു, ഓർമ്മപ്പിഴ ഉണ്ടാകുന്നു. ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശവും, ബുദ്ധിനാശത്തിൽ നിന്ന് നാശവും സംഭവിക്കുന്നു. ഓക്കെ, എന്താണ് പ്രഷർ കുക്കർ പോലെയാകുന്നു നമ്മളുടെ മനസ്സെന്ന് പറയുന്നത്. ആസക്തിയാണ് നമ്മളുടെ മനസ്സ്. നമ്മളെ കൺട്രോൾ ചെയ്യുക. നമ്മളുടെ ഇനി എന്താണ് ചെയ്യേണ്ടത്? ഭഗവാൻ പറയുന്നു. ആർക്കാണ് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം കിട്ടുക? ആരാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് അർജുനൻ ചോദിക്കുന്നു. ആർക്കാണ് അങ്ങനെ സ്ഥിതപ്രജ്ഞനായിട്ടിരിക്കാൻ സാധിക്കുക എന്ന് പറയുമ്പോൾ ഭഗവാൻ പറയുന്നു, രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാൻ ഇന്ദ്രിയൈശ്ചരൻ ആത്മാവശയ വിധേയാത്മാ പ്രസാദമധിഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി, സംഘത്തിൽ നിന്നെല്ലാം വിമുക്തനായി, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും. സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള നിബന്ധന എന്ന് പറഞ്ഞാൽ ഡൂസ് ഉണ്ട്, ഡോൺസ് ഉണ്ട്. നമ്മൾക്ക് മനുഷ്യർക്ക് മനുസ്മൃതി എന്നൊക്കെ പറയുന്നത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ലോ ആൻഡ് ഓർഡർ ആണ്. വേദാസ് ഒക്കെ പറയുന്നത്, വേദങ്ങളെല്ലാം നമ്മളുടെ മനുഷ്യരുടെ ലോ ആൻഡ് ഓർഡർ ആണ്. അതിലെല്ലാം പറഞ്ഞിരിക്കുന്ന നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണകാരുണ്യം ലഭ്യമാകും. വേദങ്ങളൊന്നും പഠിക്കാൻ നമ്മൾക്ക് സമയവുമില്ല, അത്രത്തോളം ആയുസ്സും നമുക്കില്ലാത്തത് കൊണ്ട് തന്നെ എന്താ ഭഗവാൻ പറയുന്നത്? വേദം കൊണ്ട് അറിയുന്നതും എന്നെ തന്നെയാണ്. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ജസ്റ്റ് ഭഗവാൻ കൃഷ്ണൻ ആരാണ്, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക, എന്നിട്ട് ഭഗവാനില് സറണ്ടർ ആവുക. ആ സമയത്ത് എന്താ സംഭവിക്കുക? പ്രസാദം അധിഗച്ഛതി, എന്റെ പൂർണ്ണകാരുണ്യം ആ വ്യക്തിക്ക് ലഭ്യമാകും. ഇതുപോലെയുള്ള കൺട്രോൾഡ് ആയിട്ടുള്ള ശ്രീല പ്രഭുപാദരെ പോലെയെല്ലാം കൺട്രോൾഡ് ആയിട്ടുള്ള ആളുകൾക്കാണ് ഭഗവാന്റെ പ്രസാദം ലഭിക്കുക. നാസ്തി ബുദ്ധിരയുക്തസ്യ നചായുക്തസ്യ ഭാവന നചാഭാവയത ശാന്തി അശാന്തസ്യ കുതസുഖം. ശാന്തി ഇല്ലെങ്കിൽ എവിടെയാണ് സുഖം എന്ന് പറയുന്നു. എന്താണ് മെയിൻ ആയിട്ട് മനുഷ്യർക്ക് വേണ്ടത്? ശാന്തിയാണ് വേണ്ടത്. പരമപുരുഷൻ നാസ്തി ബുദ്ധിരയുക്തസ്യ, ഭഗവാനുമായിട്ട് ബന്ധമില്ലാത്തവന് ദിവ്യബുദ്ധിയോ ഉറച്ച മനസ്സോ ഒന്നും ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധ്യമല്ല. സമാധാനമില്ലെങ്കിൽ അശാന്തസ്യ കുതസുഖം, അല്ലെങ്കിൽ സന്തോഷം എവിടെയാ, സുഖം എവിടെയാണ് ഇരിക്കുന്നത്? അതുകൊണ്ട് തന്നെ ഭഗവാൻ കൺട്രോൾ ചെയ്യാൻ പറയുന്നു, നമ്മളുടെ സെൻസസിനെ കൺട്രോൾ ചെയ്യാൻ പറയുന്നു. ആവശ്യമില്ലാത്ത ആഗ്രഹങ്ങളും എല്ലാം കൺട്രോൾ ചെയ്യുക. കണ്ണ്, നാക്ക്, ചുവട്ട്, ചെവി, ഇതൊക്കെയാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്. അതിനെ നമ്മൾ കൺട്രോൾ ചെയ്യുക. ഏത് മോളിൽ പോയാലും നമുക്ക് കാണുന്നതൊക്കെ വേണം, ഏത് ഷോപ്പിൽ പോയാലും മ്യൂട്ട് ചെയ്യുക പ്ലീസ്. ഭഗവാന്റെ ഈ തരത്തിലുള്ള രൂപമാണ്, ശാന്തമായിട്ടുള്ള രൂപത്തിലാണ് നമ്മൾ ഭഗവാനെ സ്മരിക്കേണ്ടത്. തസ്മാദസ്യ മഹാബാഹോ നിഗ്രഹീതാനി സർവശഃ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിത. ആരാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് ചോദിച്ചിരിക്കുന്ന? കൈക്കരുത്തുള്ളവൻ. മഹാബാഹോ എന്ന് പറഞ്ഞാൽ കൈക്കരുത്തുള്ളവൻ. ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള സ്ഥിതപ്രജ്ഞൻ. ഭഗവാൻ പറയുന്നു, ഇന്ദ്രിയങ്ങളെ അവരുടെ വിഷയങ്ങളിൽ നിന്ന്. ഹരേ കൃഷ്ണ, മ്യൂട്ട് ചെയ്യുക പ്ലീസ്. ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. ഭഗവാൻ പറയുന്നു, ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. അങ്ങനെയുള്ളവർക്കാണ് ശാന്തിയും സുഖവും ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. ഭഗവാന്റെ സേവകരെ പോലെ, ഇങ്ങനെയുള്ള ആളുകളെ പോലെ തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കൺട്രോൾ ചെയ്യാൻ പഠിക്കുക. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക. എങ്ങനെയാണ് കൺട്രോൾ ചെയ്യേണ്ടത്? ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ, ഭഗവാന്റെ സേവനത്തിൽ നിയോഗിക്കുക, അഥവാ കൃഷ്ണാവബോധത്തിൽ മുഴുകുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ കഴിയുകയുള്ളൂ. നമ്മളുടെ മനസ്സിനെ ബാക്കിയുള്ള കാര്യങ്ങളിൽ നിന്ന് ഭക്തിയിലേക്ക് തിരിച്ചുവിട്ടാൽ മാത്രമേ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. ശത്രുക്കളെ ഒതുക്കുന്നത് കൂടുതൽ ശക്തി കൊണ്ടാണ്, പക്ഷേ ഇന്ദ്രിയങ്ങളെ മനുഷ്യ പ്രയത്നം കൊണ്ട് ഒതുക്കാൻ സാധിക്കില്ല. അവയെ ഭഗവത് സേവനത്തിൽ എപ്പോഴും ഏർപ്പെടുത്തുക എന്നത് മാത്രമാണ് ഉപായം. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു 500 വർഷങ്ങൾക്ക് മുൻപ്, ഇന്ന് ഗൗര പൂർണിമയാണ്, ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവിന്റെ അപ്പിയറൻസ് ഡേ ആണ്. 500 വർഷങ്ങൾക്ക് മുൻപ് ജഗന്നാഥ മിശ്രയുടെയും
ശചി ദേവിയുടെ മകനായിട്ട് പിറന്ന ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു ഭഗവാന്റെ തന്നെ അവതാരമാണ്. ഭഗവാൻ തന്നെയാണ് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു ആയിട്ട് 500 വർഷങ്ങൾക്ക് മുൻപ് ഹരേ കൃഷ്ണ മഹാമന്ത്രം എല്ലായിടത്തും ഓരോ ഗലി ഓരോ ഇടവഴിയിലും ഓരോ വീടുകളിലും സ്ഥാപിക്കണം എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ജനിച്ചു വന്നതാണ്. 500 വർഷങ്ങൾക്ക് മുമ്പ് ഇന്ന് അപ്പിയറൻസ് ഡേ ആണ്. നമുക്ക് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവിന്റെ തൃപാദങ്ങളിൽ നമസ്കരിക്കാം. രാധാകൃഷ്ണ എന്ന് പറഞ്ഞ രണ്ടും കോമ്പിനേഷനാണ്, രണ്ടാളുടെയും കോമ്പിനേഷനാണ് ഭഗവാൻ ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു. നമ്മുടെ ഇസ്കോൺ എന്ന് പറയുന്നത് 22ാമത്തെ ഇതാണ്, ഗുരു പരമ്പരയിലെ 22ാമത്തെ ഗുരുവാണ് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്നത്. ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു എന്താ പറഞ്ഞിരിക്കുന്നത്? ഒരു ഭക്തന്റെ ലക്ഷണം എന്താ പറഞ്ഞിരിക്കുന്നത്? ത്രിനാദപി സുനീചേന തരോരപി സഹിഷ്ണുന അമാനിന മാനവേന കീർത്തനീയ സദാഹരി. ത്രിനാദപി സുനീചേന, ഇത് പുൽക്കൊടിയെ പോലെ ഹമ്പിൾ ആയിട്ടിരിക്കുക. പുൽക്കൊടി നമ്മൾ എത്ര ചവിട്ടിയാലും അത് തിരിച്ച് നമ്മളെ ഒന്നും ചെയ്യാത്തതുപോലെ അത്രത്തോളം ഹമ്പിൾ ആയിട്ടിരിക്കുക. തരോരപി സഹിഷ്ണുന, വൃക്ഷങ്ങളെ പോലെ സഹിഷ്ണുവായിട്ട് ഇരിക്കുക. എത്ര കല്ലെറിഞ്ഞാലും അത് മാവാണെങ്കിലും മാമ്പഴം തന്നുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ആണെങ്കിലും ഏത് ഫ്രൂട്ട്സ് ആണെങ്കിലും അത് തന്നുകൊണ്ടിരിക്കും. വെട്ടാൻ വരുന്ന ആൾക്ക് പോലും അത് തണല് കൊടുക്കും. അതുപോലെ തന്നെ തരോരപി സഹിഷ്ണുന അമാനിനാമാനതേന്ന്, നമ്മളെ മാനിക്കാത്തവരെയും നമ്മള് തിരിച്ചു മാനിക്കുക. നമ്മളെ അപമാനിച്ചവരെ പോലും അപമാനിക്കാതിരിക്കുക. ഇങ്ങനെയുള്ളവരാണ് സദാ കീർത്തനീയ സദാഹരി, എപ്പോഴും കീർത്തനം ചെയ്യാൻ അർഹരായിരിക്കുന്നത് എന്ന് പഠിപ്പിച്ചതാണ് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു. ഇന്ന് ഗൗര പൂർണിമയാണ്, ഫാൽഗുന മാസത്തിലെ പൂർണിമയാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഹരേ കൃഷ്ണ മഹാമന്ത്രം നമ്മൾ എത്രത്തോളം കഴിയുന്നോ അത്രത്തോളം ജപിക്കേണ്ട ദിവസമാണ്. കൃഷ്ണാവബോധം കൊണ്ട് തന്നെ വേണം സ്ഥിതപ്രജ്ഞനാകാനെന്നും വിശ്വാസനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിൽ പരിശീലിക്കേണ്ടതാണ് ഈ കലയെന്നും അറിയുന്ന ഒരാൾ സാധകൻ അല്ലെങ്കിൽ മുക്തിക്ക് യോഗ്യനായവൻ എന്ന് വിളിക്കപ്പെടുന്നു. എന്തുകൊണ്ടാണ് ഭഗവത്ഗീത നമ്മൾ ഒറ്റയ്ക്കിരുന്ന് വായിച്ചു കഴിഞ്ഞാൽ വായിച്ചാൽ നമുക്ക് അറിവുണ്ടാവും, മനസ്സിലാകും നമുക്ക്. പക്ഷേ ഭഗവത്ഗീത നമ്മുടെ ലൈഫ് മാനുവൽ ആണ്. നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഭഗവത്ഗീത പഠിക്കേണ്ടത്. ഭഗവാൻ അത് ജസ്റ്റ് പൂജിക്കാൻ വേണ്ടിയിട്ടല്ല ഭഗവത്ഗീത പറഞ്ഞിരിക്കുന്നത്. ഭഗവത്ഗീത പൂജാറൂമിൽ വെച്ച് പൂജിക്കേണ്ട ബുക്കല്ല, നമ്മളെപ്പോഴും കയ്യിൽ കൊണ്ട് നടക്കേണ്ട ലൈഫ് മാനുവൽ ആണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. ഓരോന്നിലും ഭഗവാൻ എങ്ങനെയാണ് നമ്മളെ ട്രാൻസ്ഫോം ചെയ്ത് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ, നമ്മളെ തന്നെ എങ്ങനെയാണ് ട്രാൻസ്ഫോം ചെയ്യേണ്ടത് എന്നുള്ളത് പഠിപ്പിക്കുന്നതാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അത് ഒരു ആധ്യാത്മിക ഗുരുവിന്റെ കീഴിൽ അഭ്യസിക്കുക എന്ന് പറയുന്നത്. നമ്മൾക്ക് ചിലപ്പോൾ മനസ്സിലാകാത്ത കാര്യങ്ങളും അപ്ലൈ ചെയ്യാൻ എങ്ങനെയാണ് എന്നുള്ളത് ഗുരുവിന് വളരെ ഈസി ആയിട്ട് സാധിക്കും നമ്മൾക്ക് പറഞ്ഞു തരാൻ. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരാളെയാണ് സാധകൻ അല്ലെങ്കിൽ മുക്തിക്ക് യോഗ്യനായവൻ എന്ന് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യുക. ബാക്കിയുള്ള സബ്ജക്ട്സ് പോലെ തന്നെ നമ്മൾ ഗുരുവിന്റെ അടുത്ത് നിന്ന് പഠിക്കേണ്ടതാണ് സ്പിരിച്വൽ നോളജ് എന്ന് പറയുന്നതും. ഭഗവാൻ പറയുന്നു ഞാനാണ് സ്പിരിച്വൽ നോളജ് എന്ന് പറയുന്നു 10ാമത്തെ അധ്യായത്തില്. അപ്പം നമ്മൾ അത്രത്തോളം സില്ലി ആയിട്ട് എടുക്കാതെ നമ്മള് സീരിയസ് ആയിട്ട് സമീപിക്കുക, ഭക്തനാവുക, നമ്മള് സറണ്ടർ ചെയ്യുക ഭഗവാൻ. കാർപ്പണ്യദോഷോപഹത സ്വഭാവ പൃച്ഛാമി ത്വാം ധർമ്മ സമ്മൂഢ ചെയ്ത ശ്രേയസ്യാനിശ്ചിതം ബ്രൂഹി തന്നെ ശിഷ്യസ്തേഹം ശാധിമാം ത്വാം പ്രപന്നം. ആ ഒരു ഫീലോട് കൂടി തന്നെ നമ്മള് ഭഗവാന്റെ ഭഗവത്ഗീതയെ സമീപിക്കുക. ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നു 40th ശ്ലോകയിൽ നമ്മൾ ഇന്ന് പഠിച്ചു. ഹാഭിക്രമന സ്വസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപ്പമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാ. കുറച്ചാണെങ്കിലും നമ്മൾ നമ്മളുടെ ധർമ്മം ചെയ്യുമ്പോൾ പരധർമ്മോ ഭയാവഹ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് ഭഗവത്ഗീതയിൽ തന്നെ. നമ്മളുടെ ധർമ്മം കുറച്ചെങ്കിലും നമ്മൾ ചെയ്യുമ്പോൾ ത്രായതേ മഹതോ ഭയാത്. ഇതാണ് ഇന്നത്തെ ക്ലാസ് ഉണ്ടായിരുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയുക. ഹരേ കൃഷ്ണ. ഹലോ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഡൗട്ട് ആണ് മാതാജി, നമ്മള് മറ്റേ കിസിന്റെ ഇതിൽ രജിസ്റ്റർ ചെയ്യാൻ നോക്കിട്ട് പാസ്വേഡിന് എന്തോ സ്ട്രോങ് പാസ്വേഡ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി കാണിക്കുന്നത്. നമുക്ക് ഈ കമ്പ്യൂട്ടർ നോളജ് അത്ര വലിയ പരിചയമില്ല.
അത് സൂര്യ മാതാജിയെ കോൺടാക്ട് ചെയ്യുക. ടെക്നിക്കൽ ആയിട്ടുള്ള ഡിഫിക്കൽട്ടീസ് സൂര്യ മാതാജിയെ കോൺടാക്ട് ചെയ്യുക. ബാക്കിയുള്ള കാര്യങ്ങൾ രേണു മാതാജി, മിനി മാതാജി പറഞ്ഞു തരും. ഓക്കെ, അവരെ പേഴ്സണൽ ആയിട്ട് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, നമ്പർ ഉണ്ടല്ലോ ഗ്രൂപ്പില്. സൂര്യ മാതാജി ഗ്രൂപ്പിലുണ്ടല്ലോ. അപ്പൊ ഞാൻ വിളിച്ചോണ്ട് സൂര്യ മാതാജിനെ വിളിച്ചില്ല. നാളെ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. രേണു മാതാജി, മിനി മാതാജി ഹെൽപ്പ് ചെയ്യും. അവര് രണ്ടാളും അഡ്മിൻസ് ആണ്, അവര് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, താങ്ക് യു. പേഴ്സണൽ ആയിട്ട് കോൺടാക്ട് ചെയ്യുക അവരെ. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സിലായോ സെക്കൻഡ് ലെസൺ? മാം, മാതാജി നന്നായി മനസ്സിലായി. കുറച്ച് സ്പീഡ് ഒന്ന് കുറയ്ക്കണം മാതാജി. പെട്ടെന്ന് നമുക്ക് അത് ശ്ലോകം തിരഞ്ഞെടുക്കും വേണം, പിന്നെ മനസ്സിലാക്കി എടുക്കും വേണം. രണ്ടും കൂടി ആകുമ്പോ കുറച്ചൊരു ഇതുണ്ട് മാതാജി. ഒന്ന് സ്ലോ ആയിട്ട് നമുക്കൊന്ന് മനസ്സിലാക്കി തരണം. സ്ലോ ആയിട്ട് പോകുമ്പോ 1 അവറിനുള്ളിൽ നമ്മൾ തീർക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് കുറച്ച് ഫാസ്റ്റ് ആയിട്ട് പോകുന്നതിന്റെ സ്റ്റൈലും കുറച്ച് ഫാസ്റ്റ് ആണ്. തീരെ മനസ്സിലായിട്ടില്ലെങ്കിൽ യൂട്യൂബ് ഒന്നും കൂടി റെഫർ ചെയ്യുക. ഓക്കെ, ഓക്കെ മാതാജി. ഓക്കെ, താങ്ക് യു. യൂട്യൂബ് ലിങ്ക് അവര് മിനി മാതാജി, രേണു മാതാജി പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിലാണെങ്കിൽ നമുക്ക് പോസ്റ്റ് ചെയ്ത് നോക്കാമല്ലോ നിങ്ങൾക്ക്. ഓക്കെ. അതല്ലെങ്കിൽ 1 അവർ കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. ശരി, ഓക്കെ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, ഇനി എന്തെങ്കിലും ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടോ? പറയുന്നുണ്ടോ? ഈ ഹരേ കൃഷ്ണ മാതാജി, ഈ മഹാവിഷ്ണുവിന്റെ 3 രൂപങ്ങൾ എന്ന് പറഞ്ഞല്ലോ, 3 സ്ഥലങ്ങൾ. അത് നമ്മള് 9th ലെസൺ എടുക്കുന്ന സമയത്ത് ഗോലോക ചാർട്ട് നമ്മൾ കാണിക്കും. അതിൽ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ പഠിക്കും. അതെന്താന്ന് വെച്ചാൽ ആദ്യം ഗർഭോദകശായി വിഷ്ണു, അത് നമ്മളുടെ ബ്രഹ്മാവ് ജനിച്ചത്, ആ ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നാണ് ആ താമരപ്പൂ വന്നിട്ട് ബ്രഹ്മാവ് ഉണ്ടായിരിക്കുന്നത്. എന്നിട്ട് ബ്രഹ്മാവാണ് ഈ ലോകങ്ങളെല്ലാം പിന്നെ സൃഷ്ടിച്ചിരിക്കുന്നത് ഭഗവാൻ ശക്തി കൊടുത്തതിന് ശേഷം. ആ വിഷ്ണുവാണ് ഗർഭോദകശായി വിഷ്ണു എന്ന് പറയുന്നത്. പിന്നെയുള്ള രണ്ടാമത്തെ വിസ്തരണം എന്താണെന്ന് വെച്ചാൽ ക്ഷീരോദകശായി വിഷ്ണു, പാലാഴിയിൽ ശയിക്കുന്ന ക്ഷീരോദകശായി വിഷ്ണു. ആ വിഷ്ണുവാണ് എല്ലാവരുടെയും ജീവജാലങ്ങളുടെ ഹൃദയത്തിനുള്ളില് പരമാത്മാവായിട്ട് കുടികൊള്ളുന്നത്. പിന്നെയുള്ളത് കാരണോദകശായി വിഷ്ണു. കാരണോദകശായി വിഷ്ണുവിൽ നിന്നാണ് ഓരോരോ ബ്രഹ്മാണ്ടങ്ങൾ, ഓരോ രോമകൂപത്തിൽ നിന്ന് ബ്രഹ്മാണ്ടങ്ങൾ ഓരോരോ സെക്കൻഡ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. 1000 ബ്രഹ്മാണ്ടങ്ങള് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഓഷനിൽ ശയിക്കുന്ന കാരണോദകശായി വിഷ്ണു. ആ കാരണോദകശായി വിഷ്ണുവിന്റെ അവിടെ നിന്ന് മുകളിലേക്കാണ് നമ്മള് സ്പിരിച്വൽ വേൾഡ് എന്ന് പറയുന്നത്. കാരണോദകശായി വിഷ്ണുവിന്റെ ശയിക്കുന്നതിന്റെ താഴെയാണ് നമ്മളുടെ മെറ്റീരിയൽ വേൾഡ് എന്ന് പറയുന്നത്. അങ്ങനെയാണ് 3 വിഷ്ണു: ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു, പിന്നെ കാരണോദകശായി വിഷ്ണു. ഓക്കെ, നമ്മളിത് കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഗോലോക ചാർട്ട് പഠിക്കുമ്പോൾ പഠിക്കും. 9th ഡേയോ 8th ഡേ നമ്മൾ അത് ചാർട്ട് ഡിസ്കസ് ചെയ്യും. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്റ്റോപ്പ് ചെയ്യാം നമുക്ക്. എല്ലാവരുടെയും ഡൗട്ട്സ് തീർന്നെങ്കിൽ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഡൗട്ട്സ് ഉള്ളവര് മാതാജി, രേണു മാതാജിയെ കോൺടാക്ട് ചെയ്യുക പേഴ്സണൽ ആയിട്ട്. ഗ്രൂപ്പിൽ അവരെ ഓപ്പൺ ചെയ്തിരിക്കുന്ന സമയത്ത് ഡിസ്കസ് ചെയ്യുക. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ എവരിബഡി. ഹരേ കൃഷ്ണ. നാളെ 3ാമത്തെ ലെസൺ കർമ്മയോഗം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മൈൻഡ് അപ്പ് ചെയ്യാം. മിനി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.